ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. തുടങ്ങട്ടോ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിതം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിന്റെ 14ാമത്തെ ദിവസത്തിലാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് യോഗമാണ്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? കഴിഞ്ഞ ദിവസം പഠിച്ചത് പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ജ്ഞാനത്തിന് ജ്ഞാനയോഗം അല്ലേ? നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചിരുന്നത് യോഗമാണ് 12ാമത്തെ ചാപ്റ്റർ. ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ജ്ഞാനയോഗമാണ്. അപ്പൊ നമ്മള് പ്രകൃതി, പുരുഷൻ അല്ലെ, ക്ഷേത്രജ്ഞൻ, ക്ഷേത്രമൊക്കെയാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ ശരിക്കും അതിൽ നിന്ന് എന്താ നമ്മൾ മനസ്സിലാക്കിയത്? നമ്മള് ഈ ശരീരമല്ല, നമ്മൾ അതിനുള്ളിലുള്ള ആത്മാവാണ്. ആത്മാവിന്റെ കൂടെ പിന്നെ ആരുണ്ട്? പരമാത്മാവുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി അല്ലെ. അപ്പൊ അത് കഴിഞ്ഞ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് 24 മൂലകങ്ങളാണ് എന്ന് പറഞ്ഞു അല്ലെ. അതായത് മഹാതത്വം, അല്ലാന്നുണ്ടെങ്കിൽ അത് അൺമാനിഫെസ്റ്റഡ്, അതായത് അവ്യക്തത എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. അവ്യക്തത എന്ന് പറയുമ്പോൾ അതിനെ പ്രധാന എന്നാണ് പറയുക കേട്ടോ, അതിന് ശരിക്കും പേര് വരുന്നത്. അപ്പൊ 24 മൂലകങ്ങൾ ഏതൊക്കെയാന്ന് പറഞ്ഞത്? നമ്മളുടെ പഞ്ചഭൂതങ്ങള്, 10 പഞ്ചേന്ദ്രിയങ്ങൾ, അത് ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും, അങ്ങനെ 10 ഇന്ദ്രിയങ്ങൾ വരും. പിന്നെന്താണ്? ബുദ്ധി, മനസ്സ്, മിഥ്യാഹങ്കാരം. മിഥ്യാഹങ്കാരം. പിന്നെന്താണ്? മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. അത് 3 എണ്ണം കൂടെ ചേർത്തപ്പോ 10ഉം 5ഉം 15ഉം 3ഉം 18. അത് കഴിഞ്ഞിട്ട് നമ്മള് ഇന്ദ്രിയ വിഷയങ്ങൾ വരുമ്പോ 20 പഞ്ചഭൂതങ്ങൾ ആദ്യം പറഞ്ഞില്ലേ? അപ്പൊ 20. അപ്പൊ 23. ഇനി എന്താണ്? ഒരെണ്ണം കൂടിയാണ് ബാക്കിയുള്ളത്. അതെന്താണ് വരുന്നത്? 3 പ്രകൃതി ഗുണങ്ങളാണ്. ഓക്കെ, അതാണ് ഈ അവ്യക്തത എന്ന് നമ്മൾ പറഞ്ഞിട്ട് അതിൽ പറഞ്ഞത്. അപ്പൊ ഈ 3 പ്രകൃതി. ഇനിയിപ്പോ ഇതിൽ എന്താ പറയുന്നത്? നമ്മൾക്ക് ഒരു ശരീരം ഉണ്ട്. അപ്പൊ ആ ശരീരം എന്താണ്? പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ 24 മൂലകങ്ങളുടെ ഒരു കോമ്പിനേഷൻ ആയിട്ടാണ് നമ്മുടെ ഓരോരുത്തരുടെയും ശരീരം വരുന്നത് അല്ലെ. അപ്പൊ ആ ശരീരം എങ്ങനെയാണ് ഈ 3 ഗുണങ്ങൾക്ക് അടിമപ്പെടുന്നത്? ആ 3 ഗുണങ്ങൾ എങ്ങനെയാണ് ഓരോരുത്തരിലും ആക്ട് ചെയ്യുന്നത്? കാരണം എല്ലാവരിലും സത്വഗുണുണ്ട്, രജോ ഗുണുണ്ട്, തമോ ഗുണുണ്ട്. പക്ഷെ അതിൽ ചിലരില് സത്വഗുണം മുന്നിട്ട് നിൽക്കും, ചിലരിൽ രജോ ഗുണം മുന്നിട്ട് നിൽക്കും, ചിലരില് തമോ ഗുണം മുന്നിട്ട് നിൽക്കും. അപ്പൊ ഇതെങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുക? നമ്മൾ ഏത് ഗുണത്തിൽ? ഇത് പ്രാക്ടിക്കലായിട്ട് നമുക്ക് എങ്ങനെ അറിയാം എന്നുള്ളതാണ് ശരിക്കും ഇവിടെ ഒരു പ്രാക്ടിക്കൽ ഡെമോൺസ്ട്രേഷൻ ആണ് ഈ അധ്യായം. ഈ 3 ത്രിഗുണങ്ങൾ, അതായത് ശാശ്വതാത്മാവാണ് നമ്മളുടെ ശരീരാത്മാവ് എന്ന് പറയുന്നത്, ജീവാത്മാവ് എന്ന് പറയുന്നത് ശുദ്ധമാണ് അല്ലെ. അത്രയും എന്താണ്? പരിശുദ്ധമാണ്. കാരണം ഭഗവാന്റെ അതേ ഗുണങ്ങളാണ് ആ ആത്മാവിനുള്ളത്. പക്ഷെ ആ ആത്മാവ് ഈ 3 പ്രകൃതി ഗുണങ്ങളിൽ പെടുമ്പോൾ ശരീരത്തിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് എന്തെന്തെല്ലാം മാറ്റങ്ങൾ വരുന്നു, എങ്ങനെയൊക്കെയാണ് ഓരോ സിറ്റുവേഷൻസിലും റിയാക്ഷൻസ് വരുന്നത്, അതൊക്കെയാണ് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇതിനെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ശ്രീ ഭഗവാനുവാച
പരം ഭൂയാ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയഃ സർവേ പരാം സിദ്ധിമിതോ ഗതാഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്ന് അറിഞ്ഞതുകൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറയാം. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ പറയുന്നത്? പരം ഭൂയാ പ്രവശ്യാമി, ഏതൊന്ന് അറിഞ്ഞത് കൊണ്ടാണോ ജ്ഞാനാനാം ജ്ഞാനം ഉത്തമം, ഉത്തമമായിട്ടുള്ള ജ്ഞാനം. അപ്പൊ ആ ഉത്തമ ജ്ഞാനം എന്താണ്? എന്തുകൊണ്ടാണ് ഒരാൾക്ക് പരിപൂർണത കിട്ടിയിട്ടുള്ളത്? അപ്പൊ അത് എന്ന് ആ ജ്ഞാനത്തെ പറ്റിയിട്ട് ഞാൻ നിനക്ക് പറഞ്ഞു തരാമെന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് പരിപൂർണത? പരിപൂർണത എന്ന് പറയുന്നത് എന്താണ്? എന്താണ് ശരിക്കും പൂർണ്ണത നമ്മൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒന്നിനെ കുറിച്ച് പൂർണ്ണമായിട്ടുള്ള അറിവ്, അല്ലെ? അതാണ് പരിപൂർണത എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവാനാണ് ഏറ്റവും പൂർണ്ണമായിട്ടുള്ളത്. ഓം പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ. അപ്പൊ എന്ത് ഭഗവാനോട് ചേർന്നാലും, ഭഗവാനിൽ നിന്ന് എന്ത് വന്നു കഴിഞ്ഞാലും ഭഗവാൻ പൂർണ്ണനാണ്. ഭഗവാനിൽ ഒന്നും കുറയുന്നില്ല. കാരണം എല്ലാം ഭഗവാനിൽ നിന്ന് വന്നതാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയാണ് നമ്മൾ ആ പൂർണ്ണതയെ പറ്റിയിട്ട് പറഞ്ഞത്. പക്ഷെ നമ്മളുടെ സംബന്ധിച്ചിടത്തോളം എന്താണ് പരിപൂർണത എന്ന് പറയുന്നത്? നമ്മൾ ആരാണെന്നുള്ള വ്യക്തമായിട്ടുള്ള അറിവ്. നമ്മൾ ആരാണ്? ഭഗവാന്റെ ശാശ്വതാംശമാണ്, ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ് എന്നുള്ള അറിവ്. അതുപോലെ നമ്മുടെ ഡ്യൂട്ടി എന്താണ്? നമ്മൾക്ക് വീണ്ടും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവുക എന്നുള്ളത്. അപ്പൊ നമ്മളുടെ യഥാർത്ഥ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ ഒരു സേവകനായിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മുടെ ഈ ലോകം തന്നെ ഇപ്പൊ ഒരു ഭൂമി എന്നുള്ള ലെവലിൽ എടുത്ത് നിൽക്കുമ്പോൾ, ആ മൊത്തം ഭൂമിയിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ നിൽക്കുകയാണ്. ഒരാളെ മാത്രം എടുക്കൂ. അപ്പൊ നമ്മളുടെ ആ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് എത്ര ഇൻസിഗ്നിഫിക്കന്റ് ആണെന്നുള്ളത്. അതായത് നമ്മൾ എന്തെങ്കിലും ആണോ? ഈ ഭൂമിയുടെ ആ വലിപ്പം വെച്ച് നോക്കുമ്പോൾ നമ്മളുടെ വലിപ്പം എന്ന് പറയുന്നത് എന്താ ഉള്ളത്? അല്ലെ? നമുക്കത് ഇമാജിൻ ചെയ്യാൻ അത്രയും ചെറുതെന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഒരു ക്രിമീന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല, അല്ലെ? അത്രയും ചെറുതാണ്. നമ്മളെ സംബന്ധിച്ച് ഒരു ഉറുമ്പ് എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ അടുത്ത് ഒരു ഉറുമ്പ് നിൽക്കുമ്പോൾ എന്താ ഉള്ളത്? ആ ഉറുമ്പിന് നമ്മൾ എന്തെങ്കിലും വില കൊടുക്കുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാല് ഉണ്ടോ? ശരിക്കും എത്രയോ ഉറുമ്പുകൾ, അവർ നിറയെ ഉറുമ്പാണ് എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും നമ്മുടെ വീടിന്റെ ഏതെങ്കിലും ഭാഗത്ത് നമ്മൾ ഏതെങ്കിലും ഒരു ലക്ഷ്മരേഖയോ അങ്ങനെ വരച്ചു വിടും, അല്ലെങ്കിൽ ഒരു ഹിറ്റ് അടിച്ചു വിടും, നമ്മൾ ഇതാക്കി വിടും. അല്ലെ? എസ്പെഷ്യലി കിച്ചണിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഉള്ളിൽ പഞ്ചസാരയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉറുമ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും നോക്കി നിൽക്കുമോ? ഇല്ല. വേഗം എന്ത് ചെയ്യും? അത് വരാതിരിക്കാനുള്ള മാർഗ്ഗങ്ങൾ നോക്കും. വേഗം നമ്മൾ ഹിറ്റ് അടിക്കുന്നത് എന്തെങ്കിലും നമ്മൾ ചെയ്യും അവിടെ, അല്ലേ? അപ്പൊ എത്രയോ ഉറുമ്പുകളാണ്. അത് ഒരു ഉറുമ്പായിട്ട് നമ്മൾ എപ്പോഴും കാണാൻ സാധിക്കില്ല. ഒരു കൂട്ടമായിട്ടാണ് വരിക. ഒരു പഞ്ചസാരയുടെ തരി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കൂട്ടമായിട്ടുള്ള ഉറുമ്പുകളാണ് അവിടെ നമ്മൾ കാണുക, അല്ലെ? അപ്പൊ അതിനെ നമ്മൾ എന്താ ചെയ്യുക? അങ്ങനെ നമ്മൾ കൊന്നുകളയാണ് ചെയ്യുന്നത്. പക്ഷെ അപ്പൊ എപ്പോഴെങ്കിലും നമ്മൾ ആലോചിക്കാറുണ്ടോ? ഈ ഉറുമ്പിനെ കണ്ട് നമുക്ക് ഒരു വിലയും നമ്മുടെ മനസ്സിൽ തോന്നില്ല, അല്ലെ? അപ്പൊ ഈ മൊത്തമായിട്ടുള്ള ഈ ഭൗതിക സൃഷ്ടിയെ നമ്മൾ ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ നമ്മൾ എന്തോരണ്ട്? നമ്മളൊന്നുമല്ല. അപ്പൊ അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഒന്നുമല്ല ശരിക്കും പറഞ്ഞാല്. നമ്മൾ ഓരോരുത്തരുമാണ് നമ്മളെ വിചാരിക്കുന്നത് നമ്മൾ വലിയ ആൾക്കാരാണ്. എന്റെ കൺട്രോളിലാണ് ഈ വീട് മുഴുവൻ നടക്കുന്നത്, എന്റെ കൺട്രോളിലാണ്. ഇപ്പൊ ഒരു ടീച്ചർ ആണെങ്കിൽ ഈ ക്ലാസ്സിലെ കുട്ടികൾ മുഴുവൻ എന്റെ ഉള്ളിലാണ് എന്ന് വിചാരിക്കുന്നത് നമ്മളുടെ ഫോളിഷ്നെസ് ആണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ പരിപൂർണത എന്ന് പറയുന്നത് നമ്മൾ യഥാർത്ഥമായിട്ടും നമ്മൾ ആരാണ്, നമ്മൾ എത്ര അതായത് നമ്മുടെ വാല്യൂ എന്ന് പറയുന്നത് എത്ര തുച്ഛമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആദ്യം മനസ്സിലാവേണ്ടത്. അപ്പൊ സർവോത്കൃഷ്ടമായ പരമജ്ഞാനത്തെ കുറിച്ച് ഞാൻ വീണ്ടും നിന്നോട് പറയാം എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത് അർജുനനോട്. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതാഃ സർഗേ ബീനോപജായന്തേ പ്രളയേന വ്യതിന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുകയുമില്ല. അപ്പൊ എന്താണ് ഇതം ജ്ഞാനം അപ്പൊ ഈ ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? ഉത്തമജ്ഞാനം. എന്താണ് നമ്മൾ പറഞ്ഞു? നമ്മള് ശരീരമല്ല, നമ്മുടെ ആത്മാവാണ്. നമ്മൾ ആത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ ശാശ്വത അംശമാണ്. ആ ശാശ്വതാംശം എന്ന് പറയുന്നത് വളരെ ഒരു ചെറിയ കണിക മാത്രമാണ് ഭഗവാനെ സംബന്ധിച്ച്. ഭഗവാന്റെ ഈ സർവ്വ സൃഷ്ടികളെയും കമ്പയർ ചെയ്താൽ നമ്മൾ എന്ന് പറയുന്ന ഒരു കണിക പോലും അല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ നമ്മളുടെ യഥാർത്ഥത്തിലുള്ള ഡ്യൂട്ടി എന്താണ്? ഭഗവാന് വേണ്ടി സേവനം ചെയ്യുക, ഭക്തി സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാന്റെ അടുത്തെത്തുക. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ട് എന്റെ വീട്ടിലേക്ക് വരൂ, ഒരു സെർവന്റ് ആയിട്ട് വരൂ എന്നല്ല നമ്മളോട് പറയുന്നത്. നിനക്ക് പരമാനന്ദ സുഖമായിട്ട് ദുഃഖിക്കാതെ എന്റെ അടുത്ത് ഇങ്ങനെ അവിടെ പോയി കഷ്ടപ്പെടണ്ട, എന്റെ അടുത്ത് വന്ന് സന്തോഷിക്കൂ എന്നുള്ളതാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത്, അല്ലെ? ആ ജ്ഞാനമാണ് നമ്മൾക്ക് അറിയേണ്ടത്. അപ്പൊ ആ ജ്ഞാനം അറിഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്ക് എന്താണ്? നമ്മൾക്ക് അതീന്ദ്രിയ ഭാവത്തെ, അപ്പൊ ഈ 3 പ്രകൃതി ഗുണങ്ങളുടെ ഈ പിടിയിൽ നിന്ന് നമ്മൾക്ക് മേലെ പോകാനായിട്ട് സാധിക്കും. അങ്ങനെ നിന്ന് കഴിഞ്ഞാലോ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയില്ല. അപ്പൊ അത് ഭഗവാന്റെ സൃഷ്ടി നടക്കുമ്പോൾ നമ്മൾ വീണ്ടും ജനിക്കേണ്ട ആവശ്യമില്ല. ആ സൃഷ്ടി വരയ്ക്കും നമ്മൾ എവിടെയാണുള്ളത്? നമ്മൾ പ്രളയത്തിൽ ലയിച്ചു പോയിരിക്കുകയാണ്, അല്ലെ? എല്ലാം സ്ലീപ്പിംഗ് മോഡിലാണ് ഭഗവാന്റെ.
ആ വിശ്വാകാരമായിട്ടുള്ള വിരാട് രൂപത്തിന്റെ ഉദരത്തിലാണ് നമ്മളൊക്കെ ശയിക്കുന്നത്. അവിടെ നിന്നാണ് നമ്മൾ പുറത്തേക്ക് വരാൻ പോകുന്നത്. അപ്പൊ അവിടെ നിന്ന് നമുക്ക് വരേണ്ട ആവശ്യമില്ല. അപ്പൊ എന്താ പറയുന്നത്, നമ്മൾ അവിടെ ഇല്ല, വിരാട് രൂപത്തിന്റെ ആ ഉള്ളിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. നമ്മള് ഈ ഭക്തി സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തി നമ്മൾക്ക് എവിടെ പോകാൻ പറ്റുക, ഈ ഭൗതിക ലോകത്തിന് മേലെ ആ അതീന്ദ്രിയ ലോകത്തേക്ക് നമ്മൾക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അപ്പൊ നമ്മൾക്ക് ഈ സ്ഥൂല ശരീരമോ ഈ സൂക്ഷ്മ ശരീരമോ നമ്മുടെ കൂടെ ഉണ്ടാവില്ല. എല്ലാ കർമ്മങ്ങൾ പോകുന്നതോട് കൂടിയിട്ട് നമ്മുടെ സൂക്ഷ്മ ശരീരത്തിന്റെ വാല്യൂ ഇല്ല. കർമ്മങ്ങളെ കൊണ്ടുപോകുന്നതാണ് സൂക്ഷ്മ ശരീരം ആത്മാവിന്റെ കൂടെ. ആത്മാവ് ശാശ്വതനാണ്. ആത്മാവിന് ഏത് കർമ്മങ്ങളും ഇല്ല, കർമ്മഫലങ്ങളും ഇല്ല, അല്ലെ? പക്ഷെ എന്താണ്, ഈ ഭൗതിക ലോകത്തിൽ എല്ലായിടത്തോളം കാലം ഈ സൂക്ഷ്മ ശരീരം നമ്മുടെ കൂടെ ഉണ്ട്. എന്ത്, നമ്മുടെ ഈ കർമ്മഫലങ്ങളെല്ലാം പേർക്കൊണ്ട്, എല്ലാം വഹിച്ചുകൊണ്ട് ഈ സൂക്ഷ്മ ശരീരം നമ്മുടെ കൂടെ ഉണ്ട് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പോകുന്നത് വരയ്ക്കും. ഈ ഭൗതിക ലോകത്തിന്റെ ആ ബൗണ്ടറി അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ അവിടെ സൂക്ഷ്മ ശരീരം ഇല്ല. നമ്മൾക്ക് ആ സ്ഥൂല ശരീരം, നമ്മുടെ ശരീരം മാറുമ്പോൾ ഓരോ ശരീരമായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കും. പക്ഷെ സൂക്ഷ്മ ശരീരത്തിന് മാറ്റില്ല. ആ സൂക്ഷ്മ ശരീരം ഏത് ശരീരമാണോ നമ്മൾ എടുക്കുന്നത് അതിന്റെ ആകൃതി സ്വീകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പൊ സൂക്ഷ്മ ശരീരം ഇല്ലാണ്ടാവും. പിന്നെ ബാക്കി ആരാളത്, ആ ശാശ്വത സ്വഭാവമുള്ള ആത്മാവ് മാത്രമേ ഉള്ളൂ നമ്മളുടെ, അല്ലെ? അതാണ് ഞാൻ എന്ന് പറയുന്നത്. ആ ആത്മാവിന് ഒരു ആത്മീയ ശരീരം അവിടെ പോയാൽ കിട്ടും. ആ ഭഗവാന്റെ മാതിരി തന്നെയുള്ള ഒരു ആത്മീയ ശരീരം നമ്മൾക്ക് അവിടെ ആത്മീയ ലോകത്ത് നമ്മൾക്ക് ലഭിക്കും. അപ്പൊ അങ്ങനെയാവുമ്പോ എന്ത് വേണ്ട, സൃഷ്ടികാലത്ത് നമ്മൾ ജനിക്കേണ്ട, പ്രളയകാലത്ത് ആകുലചിത്തനാവേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ കിട്ടുന്ന അറിവ്, നമ്മളിപ്പോ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ പഠിക്കുന്ന ഓരോ കാര്യങ്ങളും, നമ്മൾ അറിയുന്ന കാര്യങ്ങൾ, അതായത് ഭഗവത്ഗീതയെ കുറിച്ചുള്ള അറിവോ ഭാഗവതത്തെ കുറിച്ചുള്ള അറിവോ അല്ല. നമ്മൾ ഇതൊന്നുമില്ലാണ്ട് നമ്മൾ ജനിച്ച് ജീവിച്ച് വളരുമ്പോൾ നമ്മൾ പഠിക്കുന്ന അറിവുകളുണ്ടല്ലോ, നമ്മൾ ഈ ഭൗതിക ലോകത്തെ കുറിച്ചുള്ള അറിവുകൾ, ആ അറിവുകളെല്ലാം ഈ 3 പ്രകൃതി ഗുണങ്ങൾക്ക് അടിസ്ഥാനത്തിലാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ അതായത് ഒരേ ഇതന്നെ ഉള്ള 3 ആൾക്കാർ ഒരേ വസ്തുവിനെ കാണുമ്പോൾ അവർ 3 തരത്തിലാണ് അതിനെ കാണുന്നുണ്ടാവുക. സത്വഗുണത്തിലുള്ള ആള് വേറെ മാതിരിയായിരിക്കും, രജോ ഗുണത്തിലുള്ള ആള് വേറെ മാതിരിയായിരിക്കും, തമോ ഗുണത്തിലുള്ള ആൾക്കാർ വേറെ മാതിരിയായിരിക്കും അതിനെ കാണുന്നുണ്ടാവുക എന്നാണ് പറയുന്നത്. സർവയോനിഷു കൗന്ദേയ മൂർത്തയ സംഭവന്തിയാക താസാം ബ്രഹ്മമഹദ്യോനി അഹം ബീജ ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെയാണെന്ന് അറിയണം. അപ്പൊ ഇവിടെ എങ്ങനെയാണ്, അപ്പൊ എന്താ പറയുന്നത്, ഇവിടെ എത്ര ലക്ഷമാണ് നമുക്കറിയാലേ, 84 ലക്ഷം ജീവിവർഗങ്ങളാണ് എവിടെയുള്ളത്, നമ്മളുടെ ഈ ലോകത്തിലുള്ളത്. അപ്പോ എന്താ പറയുന്നത്, അപ്പൊ ആ 84 ലക്ഷം ജീവിവർഗങ്ങൾ എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്? ഇപ്പൊ നമ്മളെ പറയുന്നു ഒരു കുട്ടി എങ്ങനെ ഉണ്ടാവുന്നു, ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള സംയോഗം കൊണ്ടാണ് ഒരു കുട്ടി ഉണ്ടാവുന്നത്, നമ്മൾക്ക് അറിയാം അല്ലെ? അപ്പൊ എങ്ങനെയാണ്, അതുപോലെ തന്നെയാണ് എന്താണ് ഒരു പുരുഷൻ എന്ന് പറയുന്നത് ഇവിടെ എന്ന് പറയുന്നത് ഭഗവാനാണ്. ആ നമ്മൾ പറഞ്ഞ പോലെ കാരണോദക സൈവിഷ്ണു, ഗർഭോദക സൈവിഷ്ണു, അതാണ് പുരുഷാവതാരങ്ങൾ എന്നാണ് പറയുക അതിന്. അപ്പോ അവരിൽ നിന്നാണ് നമ്മളുടെ ഈ സൃഷ്ടി നടന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു ഓൾറെഡി. പ്രപഞ്ചം ഉണ്ടാവുന്നു, ഗർഭോദക സൈവിഷ്ണു ആണ് ഈ വൈവിധ്യം, പ്രപഞ്ച വൈവിധ്യം കൊണ്ടുവരുന്നത്. അതിനുശേഷം ക്ഷീരോദക സൈവിഷ്ണു പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിൽ വരുന്നു. ഇത് നമ്മൾ പഠിച്ച കാര്യമാണ് അല്ലെ? അപ്പോ ഒരു പുരുഷൻ ഈ പ്രകൃതിയെ നോക്കുമ്പോൾ ഈ ഭൗതിക പ്രകൃതിയാണ് അവിടെ ഒരു സ്ത്രീയുടെ സ്ഥാനത്ത് വരുന്നത്, പുരുഷ സ്ഥാനത്ത് ഭഗവാനും. അപ്പൊ ഭഗവാനും ഈ പുരുഷനും ഈ സ്ത്രീയും തമ്മിലുള്ള സംയോഗം, പ്രകൃതിയും തമ്മിലുള്ള ആ സംയോഗത്തിൽ നിന്നാണ് ഈ ജീവജാലങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്. അപ്പൊ എന്താണ് നമ്മൾ വിചാരിക്കേണ്ടത്? അപ്പൊ അതിൽ നിന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം പലർക്കും പല സ്വഭാവങ്ങൾ ഉണ്ടാവുമെന്ന്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഒരു പുരുഷനും സ്ത്രീയും എന്ന് പറയുമ്പോൾ ഒരു കുട്ടി ഉണ്ടാവുമ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്താ പറയുക, ഒരു കുട്ടി ജനിച്ചു നമ്മൾ അറിഞ്ഞ് നമ്മൾ കാണാൻ പോവാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, ആ കുട്ടിയുടെ എന്ന് പറയുമ്പോൾ ആരെ മാരിയുള്ളത്, അമ്മയുടെ മാരിയാണോ അച്ഛന്റെ മാരിയാണോ? ആ കുട്ടികൾ കുറച്ചും കൂടി കഴിയുമ്പോഴേക്കും ആരെ സ്വഭാവം കാണിക്കണേ, അമ്മയുടെ സ്വഭാവമാണോ അച്ഛൻ, നമ്മൾ അനലൈസ് ചെയ്യും അല്ലെ, എങ്ങനെ പറയില്ലേ? അപ്പൊ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഒരു കുട്ടി ജനിക്കുമ്പോൾ ഒരു സ്ത്രീയും ഒരു പുരുഷനും ചേർന്നിട്ടാണ് കുട്ടി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ പുരുഷന്റെയും ആ സ്ത്രീയുടെയും സ്വഭാവങ്ങൾ, ആ അമ്മയുടെയും അച്ഛന്റെയും സ്വഭാവങ്ങൾ ആ കുട്ടിക്ക് ഉണ്ടാവും. ഒരു കോമ്പിനേഷൻ ആണ് ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മൾ എന്താ ഉണ്ടാവുന്നത്, ഒരു ഭൗതിക പ്രകൃതിയും ഭഗവാനും തമ്മിലുള്ള ചേരുമ്പോഴാണ് ഈ സൃഷ്ടികൾ മുഴുവൻ ഉണ്ടാവുന്നത് അല്ലെ? അപ്പൊ ആ സൃഷ്ടികൾക്ക് ദൈവിക ഗുണങ്ങൾ ഉണ്ടാവും, ഭൗതിക ഗുണങ്ങൾ ഉണ്ടാവും. കറക്റ്റ് അല്ലേ പറയുന്നത്? ആലോചിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലേ? അപ്പൊ ഭൗതിക ഗുണങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് ഭൗതിക പ്രകൃതിയിൽ നിന്നാണ് ഈ 3 ഗുണങ്ങൾ വരുന്നത്. എന്തെന്ന്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നുള്ളത് വരുന്നത്. അപ്പൊ ആ 3 ഗുണങ്ങളുടെയും ഒരു കോമ്പിനേഷൻ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവും. അതോടൊപ്പം നമ്മൾക്ക് ദൈവിക ഗുണങ്ങളുണ്ട്. അതിൽ ഏതിനാണ് നമ്മൾ മുൻതൂക്കം നൽകുന്നത് അതിനനുസരിച്ച് നമുക്ക് മേലേക്ക് പോവാം എന്നുള്ളതാണ് അതിന്റെ വ്യത്യാസം ഉള്ളത്. അപ്പൊ അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെയാണ്. അപ്പൊ എന്താ പറയുന്നത്,
ഈ ലോകത്തിലുള്ള സകല സൃഷ്ടികൾക്കും ബീജം കൊടുക്കുന്നത് ആരാണ്? ഭഗവാനാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദിപിതാവെന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നുണ്ട്. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തകൾ. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിൽ പോലും ജീവികളുണ്ട്. എല്ലായിടത്തും ജീവസത്തകളുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഈ ഭൂമിയിലാണ് നമ്മൾ ജീവനുള്ളതെന്ന് പറഞ്ഞത് അല്ല, എല്ലായിടത്തും ജീവജാലങ്ങളുണ്ട്. ഈവൻ സൂര്യനിൽ പോലും ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ എന്തായിരിക്കും വ്യത്യാസം? ഭൂമിയുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഇവിടെ നമ്മൾ പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ഒരു ശരീരമാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. അതാണ് നമ്മൾ അറിയുന്നത്, അല്ലെ? പക്ഷെ അതിന്റെ പ്രൊപ്പോർഷൻ വേറൊരു സ്ഥലത്താണെങ്കിൽ വ്യത്യാസം ഉണ്ടാവും. ചന്ദ്രനിലാകുമ്പോൾ അവിടെ നല്ല തണുപ്പാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു ദേഹപ്രകൃതിയാണ് അവർക്ക് ഉണ്ടാവുക. പക്ഷെ അവരെ നമ്മളുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കണമെന്നില്ല. കാരണം ഈ ഭൂമിയിൽ ഉള്ളിലുള്ളത് നമ്മൾക്ക് തന്നിരിക്കുന്ന സാഹചര്യങ്ങൾക്ക് വെച്ച് ഭൂമിയുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അധികം നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല, അല്ലെ? നമ്മുടെ കണ്ണിന് ഗോചരമല്ലാത്ത എത്രയോ ജീവജാലങ്ങളുണ്ട്. ഈ ബാക്ടീരിയ നമ്മൾ കാണുന്നുണ്ടോ? വൈറസ് നമ്മൾ കാണുന്നുണ്ടോ? അമീബ നമ്മൾ കാണുന്നുണ്ടോ? ഇതൊന്നും കാണുന്നില്ല. അപ്പൊ നമ്മൾ എന്താ വിചാരിച്ചിരുന്നത്? ഇപ്പൊ സയൻസ് ഡെവലപ്പായി കഴിഞ്ഞു, നമ്മുടെ ഭൗതിക ശാസ്ത്രങ്ങൾ ഡെവലപ്പ് ആയതിനു ശേഷം മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് അവർ കണ്ടുപിടിച്ചത് കൊണ്ടാണ് നമ്മൾക്ക് അറിയുന്നത് ഇത്രയും ചെറിയ ജീവജാലങ്ങളും ഈ നമ്മൾ കാണുന്ന ഈ എന്താ പറയുക വായുവിലെല്ലാം അത്രയും ജീവജാലങ്ങൾ ഓടി നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നത്, അല്ലെ? അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുന്നത്, വായുവിലൊന്നുമില്ല, അത് ബ്ലാങ്ക് ആണ്, നമ്മൾ കാണുന്നില്ല. അതുകൊണ്ട് അപ്പൊ നമ്മൾ കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് ഈ ഭൂമിയിൽ തന്നെ വായുവിലൊന്നും വേറെ മൈന്യൂട്ടായിട്ടുള്ള ചെറുതായിട്ടുള്ള ജീവജാലങ്ങൾ ഇല്ല നമുക്ക് പറയാൻ പറ്റാത്ത സ്ഥിതിക്ക് നമുക്ക് ചന്ദ്രനിലോ സൂര്യനിലോ ജീവജാലങ്ങളില്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കൂ? നമ്മൾക്കത് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല, നമ്മുടെ കണ്ണുകൾ കൊണ്ട് അത് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഏത് ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിൽ പോലും കണ്ടോ, നമ്മൾക്ക് അഗ്നിയിൽ ഒരു ജീവി ഉണ്ടാവും നമുക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കില്ല, അല്ലെ? പക്ഷെ അഗ്നിയിൽ പോലും ജീവികളുണ്ട്. പക്ഷെ എന്താണ് നമ്മളുടെ കണ്ണുകൾ കൊണ്ട് അത് കാണാൻ സാധിക്കില്ല, നമ്മളുടെ ചെവികൾ കൊണ്ട് അവരുടെ ശബ്ദം കേൾക്കാൻ സാധിക്കില്ല എന്നുള്ളത് മാത്രമാണ് വ്യത്യാസം. കാരണം ഏത് സാഹചര്യങ്ങളിലാണോ ഒരാളോട് ജീവിക്കുന്നത് അതിനനുസരിച്ചുള്ള ഒരു ശരീര പ്രകൃതിയാണ് അവർക്ക് ലഭിച്ചിട്ടുണ്ടാവുക. അത് മറ്റൊരു സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് കാണാൻ സാധിക്കണമെന്നില്ല എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് 84 ലക്ഷം പല വെറൈറ്റികളാണ് കാണിക്കുന്നത് കേട്ടോ. സത്വം രജസ്തമയിതി ഗുണപ്രകൃതി സംഭവാഹ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളിൽ ബദ്ധനാകുന്നു. ഇതാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഇപ്പൊ നമ്മള് പ്രകൃതിയും പുരുഷനും കൂടി ചേർന്നിട്ട് നമ്മൾക്ക് ഈ ജീവജാലങ്ങൾ മുഴുവൻ ഉണ്ടാവുമ്പോ എന്തുണ്ടാവും? ഈ പ്രകൃതിയുമായിട്ടുള്ള ബന്ധം, നമ്മളുടെ അമ്മയുടെ നേച്ചർ നമ്മൾക്ക് വരും, അല്ലെ? അതാണ് ഈ പ്രകൃതിയുടെ നേച്ചറാണ് ഇതെന്ന് ഈ 3 പ്രകൃതി ഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ആ 3 പ്രകൃതി ഗുണങ്ങൾ നമ്മളിലേക്ക് വരികയാണ് ജനിക്കുമ്പോൾ. അപ്പൊ ഇതില് മനോഹരമായിട്ട് പറയുന്നത് ഭാഗവതത്തിന്റെ ഒരു ഇതിലുണ്ട് സെക്ഷനില്, ഒരു കുട്ടി എങ്ങനെയാണ് ഫോം ആവണേ എന്നുള്ളത് അമ്മയുടെ വയറ്റില്. അപ്പൊ അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഒരു കുട്ടി, ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, എന്താണ് ഹയർ പ്ലാനറ്റിലുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇതുണ്ടാവണമെന്ന് നമ്മൾ എന്താ പറഞ്ഞത്? ഒരു മഴ പെയ്യുമ്പോൾ അവിടെ നിന്ന് അവരെ പുണ്യങ്ങളൊക്കെ കഴിയുമ്പോൾ എന്തെങ്കിലും വരും, ആ ജീവാത്മാവ് മഴയിൽ കൂടി ഭൂമിയിലേക്ക് തിരിച്ചു വരും. അത് കഴിഞ്ഞിട്ട് എന്താവും? ഒരു ചെടിയായി ഭൂമിയിലെത്തി ഒരു ചെടിയായി മുളയ്ക്കും. ആ ഒരു വിത്തായിട്ടാണ് അത് വരിക. അത് മുളച്ച് ചെടിയായി വന്ന് ആ ചെടി എൽത്ത ധാന്യങ്ങൾ ഒരു പുരുഷൻ അത് കഴിക്കുമ്പോൾ ആ ഒരു ബീജമായിട്ട് ഉള്ളിൽ വരുന്നു. അതിൽ ചേട്ടൻ ഒരു സ്ത്രീയായിട്ട് കണക്ഷൻ വരുമ്പോഴാണ് അത് പൂർണ്ണമായിട്ടും ഒരു ഇതായിട്ട് ആണ്ടം ജോയിൻ ചെയ്തിട്ടാണ് നമ്മൾക്ക് ഇതുണ്ട് ഭ്രൂണമായിട്ട് മാറുന്നത്, അല്ലെ? ഒരമ്മയുടെ അതിലുള്ള ഗർഭപാത്രത്തിലുള്ള ഒരു ഭ്രൂണമായിട്ട് മാറുന്നു ഒരു ഇതായിട്ട്. അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ ആ സമയത്ത് അങ്ങനെ ഉണ്ടാകുന്നുണ്ടല്ലോ, അമ്മയുടെ ഇതിന്റെ ഉള്ളിൽ വന്നു കഴിയുമ്പോ ആ സമയത്ത് ആ ഒരു കുട്ടിയുടെ ആത്മാവ് ഒരു എന്താണ് ക്ഷീരോദകസായ വിഷ്ണു പരമാത്മാവായിട്ട് ആ ശരീരത്തിനുള്ളിൽ പ്രവേശിച്ചു കഴിയുമ്പോൾ ആ കുട്ടിക്ക് എല്ലാം ഓർമ്മ വരുന്നതാണ് പറയുന്നത്. അതിനു മുമ്പ് നമ്മൾ എത്ര കോടി ജന്മങ്ങൾ, എത്ര ലക്ഷക്കണക്കിന് ജന്മങ്ങൾ നമ്മൾ കടന്നു പോയിട്ടുണ്ടോ ആ ജന്മങ്ങൾ മുഴുവൻ നമ്മൾക്ക് ഓർമ്മ വരും. ഒരു എന്താ പറയാ ഫ്ലാഷ് ബാക്ക് മാതിരി എല്ലാ കാര്യങ്ങളും. നമ്മൾ എത്ര പാപങ്ങളാണ് ചെയ്തിട്ടുള്ളത്, എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തുള്ളത്, എന്തുകൊണ്ടാണ് ഭഗവാന്റെ ലോകത്തിലല്ലാത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ ആ കുട്ടിയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു TV ക്യാമറയിൽ നമ്മൾ കാണുമല്ലോ, അതുമാതിരി ഇങ്ങനെ ഫ്ലാഷ് ബാക്ക് ആയിട്ട് ഫുൾ കാണാൻ പറ്റുന്നതാണ് പറയുന്നത്. അപ്പൊ ആ കുട്ടി അത് തന്നെയല്ല, നമ്മുടെ ഗർഭപാത്രം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളുടെ ഒരു പനിയാണ്, അല്ലെ? അതിൽ എപ്പോഴും ഒരു എരിവ്. ഇപ്പൊ നമ്മളൊന്നും വേണ്ട, ഒരു ബ്ലഡ് നമ്മുടെ കയ്യിൽ വരണ തന്നെ ഒന്ന് വായിൽ വെച്ച് നോക്കൂ, അതിന് ആ ഒരു
രസം ഉണ്ടാവും, നമ്മൾക്ക് ഉപ്പ് ആ ഒരു ഇതുണ്ടാവുമല്ലോ, എല്ലാം ചേർന്നുള്ള ഒരു രസം ഉണ്ടാവും അല്ലേ, പുളി അതെല്ലാം ചേർന്നുള്ള ഒരു ചവർപ്പ് രസം വരുത്ത ഒരു രസം ഈ നമ്മളുടെ ബ്ലഡിന് ഉണ്ടാവും. നമ്മുടെ വായിൽ വെച്ച് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ഈ ബ്ലഡ് നിൽക്കാൻ വേണ്ടി നമ്മൾ വായിൽ ആക്കുന്ന ഒരു സ്വഭാവം നമ്മൾക്കുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അറിയാം. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ ഉള്ളിലുള്ള ഏത് ലിക്വിഡ് അവസ്ഥയ്ക്കും ആലോചിക്കണം. അങ്ങനത്തെ ഒരു ലിക്വിഡ് യൂട്രസിന്റെ ഉള്ളിലത്തെ അങ്ങനത്തെ ഒരു ലിക്വിഡിലാണ് ഈ കുട്ടി കിടക്കണേന്ന് ആലോചിക്കുക. അതിന്റെ ഇരുട്ടാണ് അല്ലെ, അവിടെ വെളിച്ചം കിട്ടാൻ വല്ല വഴിയുണ്ടോ? ഇല്ല. അതുപോലെ തന്നെ അതിന് മൂവ് ചെയ്യാനായിട്ടുള്ള സ്ഥലം ഉണ്ടോ? എത്രയുണ്ടാ യൂട്രസ് എന്ന് പറയുന്നത് അത്രയും ചെറുതാണ്. അപ്പൊ ഒരുമാതിരി വളർച്ച വരും തോറും ആ കുട്ടിക്ക് അതിന്റെ ഉള്ളിൽ ഒന്ന് നിന്ന് തിരിയാനും കൂടി സ്ഥലം ഉണ്ടാവില്ല അല്ലെ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്. ഒരു ചരടുമ്പ കിടന്ന് തിരിയണമാരിയല്ലേ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണല്ലോ ഇടയിൽ വന്നിട്ട് ചിലപ്പോൾ കഴുത്തിന്റെ അവിടെയൊക്കെ അത് പൊക്കിൾക്കൊടിയുടെ വള്ളി നമ്മൾ ചുറ്റി അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് ആ കുട്ടിയുള്ളത്. അപ്പൊ അതിൽ ഇരിക്കുന്ന ലിക്വിഡ് എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ചിട്ടാണ് അതിന്റെ ആ ഒരു ക്വാളിറ്റി ഒക്കെ ഉണ്ടാവുക എന്നാണ് പറയുന്നത്. അപ്പൊ ഒരുപാട് സ്പൈസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഒരുപാട് എരിവുള്ള ഭക്ഷണമൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ കുട്ടി അത്രയും സഫർ ചെയ്യും എന്നാണ്. കാരണം അതിന് അത്രയും എരിവ് അങ്ങനത്തെ ഒരു രസമാണ് ആ ഇതിനുണ്ടാവുക യൂട്രസിന്റെ ഉള്ളിലത്തെ എന്നുള്ളതാണ്. അപ്പോ അത്രയും കഷ്ടപ്പെട്ടിട്ട് കിടക്കുമ്പോ ആ കുട്ടി എന്ത് ചെയ്യും? ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഇത്ര ഡെലിവറി വരയ്ക്കും എന്താണ് പ്രാർത്ഥിക്കുന്നത്? എന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തണേ, ഞാൻ ഇനി ഒരിക്കലും ഞാൻ ഭഗവത് ചിന്തയിൽ മാത്രമായിരിക്കും എന്റെ ലൈഫ്, ഞാൻ ഏത് കാര്യത്തിലും ഞാൻ ഇനി മുഴുകില്ല, ഞാൻ ഒരു തെറ്റും ചെയ്യില്ല, എനിക്കൊരു ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പ്രാർത്ഥനയായിരിക്കും ഇത്ര ആ ഡെലിവറി കഴിഞ്ഞ് വരുന്ന വരയ്ക്കും. പക്ഷേ എന്തുണ്ടാവുന്നു? ഈ പ്രകൃതിയുമായിട്ടുള്ള സമ്പർക്കം വരുമ്പോ ആ 3 പ്രകൃതി ഗുണങ്ങൾ ആ കുട്ടിയിൽ ചേരുകയാണ്. അത് പുറത്തേക്ക് വരും. അമ്മയുടെ യൂട്രസിൽ ഇരിക്കുന്നവരില്ല. അത് കഴിഞ്ഞാൽ പുറത്തേക്ക് ഭൂമിയിൽ എത്തുമ്പോഴാണ് ഈ 3 പ്രകൃതി ഗുണങ്ങൾ ആ കുട്ടിയെ ബാധിക്കുന്നത്. അപ്പൊ ആ 3 പ്രകൃതി ഗുണങ്ങൾ വരുമ്പോ എന്തുണ്ടാവും? എല്ലാം മറന്നു പോവാണ്. ഭഗവാനും മറക്കും, അത് ഇതുവരെയുള്ള ജന്മങ്ങളിലെ ഓർമ്മകളും പോകും. അപ്പൊ പിന്നെ ആ കുട്ടി ഏത് അച്ഛനും അമ്മയ്ക്കാണോ ജനിച്ചത് ആ ഒരു ലെവലിലേക്ക് മാറുകയാണ്. അപ്പൊ മാറുമ്പോ അവരുടെ അനുസരിച്ച് പിന്നെ അവര് ആ ഒരു നമ്മളുടെ ആഗ്രഹങ്ങൾ മാറുന്നു. നമ്മൾ കിട്ടിയ സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് അത് വേണം ഇത് വേണം എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ വരുന്നു, അതിനനുസരിച്ച് നമ്മൾ ജീവിക്കാൻ തുടങ്ങുന്നു, നമ്മളെല്ലാം മറന്നു പോകുന്നു, ഭഗവാൻ ഉണ്ടെന്നേ നമ്മൾ മറന്നു പോകുന്നു. അങ്ങനെയാണ് വരുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് 3 പ്രകൃതി ഗുണങ്ങൾ നമ്മളെ ബാധിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അതിനെ 3 കയറുകളായിട്ടാണ് കാണിച്ചേക്കണത് അല്ലെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഇതിനു മുമ്പത്തെ ഒരു ഇതിൽ പറഞ്ഞു അല്ലേ, നമ്മളുടെ എന്താണ് ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഒരു ജയിലാണ്. എന്തുകൊണ്ടാണ് ജയിലായിട്ട് കമ്പയർ ചെയ്യുന്നത്? ഒരു ജയിലില് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താ കിട്ടുക എന്ന് ആലോചിക്കൂ. ആദ്യം തന്നെ എന്താ ഉണ്ടാവുക? നമ്മൾ ഏതെങ്കിലും ഒരു പണിഷ്മെന്റ് കിട്ടി ജയിലിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ വസ്ത്രം മാറണം. അവര് ജയിലൊരു യൂണിഫോം ആയിട്ട് ഒരു ഡ്രസ്സ് ഉണ്ടാവും, ആ ഡ്രസ്സ് നമ്മൾക്ക് കിട്ടും അല്ലെ. ചേഞ്ച് ദ ഡ്രസ്, ആദ്യത്തെ കണ്ടീഷൻ. അത് കഴിഞ്ഞു. അതിന് രണ്ടാമത്തെ എന്താണ്? കയ്യില് വിലങ്ങിടും അല്ലെ, കൊണ്ടുപോകുമ്പോ അതുണ്ടല്ലോ, കയ്യിൽ വിലങ്ങിടുന്നു. അപ്പൊ കയ്യില് 3 എന്താണ് നമ്മുടെ കൈകൾ രണ്ടും കെട്ടപ്പെടുന്നു അല്ലെ, കെട്ടും എന്നുള്ളതാണ്. അപ്പൊ ഈ ഭൗതിക ലോകവും അതുപോലെ തന്നെയാണ്. നമ്മളുടെ കർമ്മങ്ങൾക്കനുസരിച്ച് നമ്മൾക്കൊരു ശരീരം ലഭിക്കുന്നു. അതാണ് നമ്മുടെ വസ്ത്രം എന്ന് പറയുന്നത്. ഓക്കെ, അത് രണ്ടാമത് എന്താണ് വരുന്നത്? 3 ഗുണങ്ങൾ കൊണ്ട് നമ്മൾ ബന്ധിക്കപ്പെടുകയാണ്. അതാണ് നമ്മുടെ ചങ്ങല എന്ന് പറയുന്നത്. അത് നമ്മൾക്ക് സ്വയം മറക്കാനായിട്ട് സാധിക്കില്ല. അതെന്ത് വേറൊരാൾ അർത്ഥം തന്നാൽ മാത്രമാണ് അത് അറിയൂ. പക്ഷെ എങ്ങനെയാണ് ഇപ്പൊ ഇനി ഒരു ജയിലിന്റെ ഉള്ളിൽ പോയി, സാധാരണ ജയിലിന്റെ ഉള്ളിൽ പോയ ആൾക്കാരാണെങ്കിൽ നല്ല നടപ്പ്, അവർ വേറെ ആരും ഉപദ്രവിക്കുന്നില്ല, അത്രയും നീറ്റായിട്ട് പെരുമാറുകയാണ്, വേറെ ഒരു ഇതും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അവർക്ക് ഒരു ഇളവ് കിട്ടും അല്ലെ, ആക്ച്വലി വന്നിട്ട് പുറത്തേക്ക് പോകാമെന്നുള്ളത്. അതേമാതിരത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, ആക്ച്വലി 14 കൊല്ലൊക്കെ ജീവപര്യന്തമാണെന്നുണ്ടെങ്കിലും അവർക്ക് ചിലപ്പോൾ 5-6 കൊല്ലം കഴിയുമ്പോഴേക്കും ഓക്കെ അയാള് വേറെ ഇനി തെറ്റുകളൊന്നും ചെയ്യില്ല എന്നുള്ള ആ ഒരു ബോധ്യം വന്നു കഴിഞ്ഞാൽ അവർ പുറത്തേക്ക് വിടും. അതുപോലെ തന്നെ നമ്മളെ മോചിപ്പിക്കണം. ഇതുപോലെ എങ്ങനെ ഒരു ഭഗവാൻ വന്നിട്ട് നമ്മളുടെ എന്താണ് നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് നമ്മൾ എന്താണ് തെറ്റുകളൊന്നും ചെയ്യാണ്ട് ഈ ലോകത്ത് നമ്മൾ ചെയ്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ നമ്മളെ മോചിപ്പിക്കണം ഈ 3 കയറുകളിൽ നിന്ന്. അതാണ് ഈ 3 ഇവിടെ ഇതാണ് 3 കയറുകളായിട്ട് കാണിക്കുന്നുണ്ട്. കണ്ടോ? കാണുന്നില്ലേ നിങ്ങൾക്ക് ഈ ഫോട്ടോയില്? തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശക മനാമയം സുഖസംഗേന ബാധ്നാദി ജ്ഞാനസംഗേന ചാനക. അപ്പൊ ഇനി എങ്ങനെയാണ് ഈ സത്വഗുണം? ഇപ്പൊ നമ്മൾക്ക് അറിയാം, ഇപ്പൊ നമ്മൾ പറഞ്ഞു 3 ഗുണങ്ങൾ നമ്മൾക്ക് ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് നമ്മൾക്കൊരു എന്താണ് നമ്മളൊരു നാമം ചെല്ലുന്നു, ഭഗവാന്റെ ഒരു പൂജ ചെയ്യുന്നു, വിളക്ക് കൊളുത്തുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടാവും അല്ലെ. ആ ചെയ്യുന്നത് നമ്മൾ സത്വഗുണത്തിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടോ നമ്മൾ ചെയ്യുന്ന ബാക്കിയുള്ള അത്രയും ആക്റ്റീവ് ആയിട്ടുള്ള പണികൾ മുഴുവൻ, നമ്മളൊരു ഓഫീസ് വർക്ക് ചെയ്യുന്നു, നമ്മൾ കുക്ക് ചെയ്യുന്നു, എന്താണ് വീട് ക്ലീൻ ചെയ്യുന്നു, ഈ പണികളെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ, ഇതായിട്ട് കണ്ടിന്യൂസ് ആയിട്ട്. അങ്ങനത്തെ പണികൾ എന്ന് പറയുന്നത് എല്ലാം രജോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ രജോ ഗുണം എന്ന് പറയുന്നത് ആക്റ്റീവ്നെസ് ആണ്.
അത്രയും ഫാസ്റ്റ് ആയിട്ടാണ്, ഒന്നും നമ്മൾക്ക് തിങ്ക് ചെയ്യാൻ ഇല്ല. സത്വഗുണത്തിന്റെ എന്താണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ആലോചിച്ചിട്ടാണ് ഒരു പ്രവൃത്തി ചെയ്യുക. സത്വഗുണത്തിലുള്ള ആൾക്കാർ എന്താണ് അതിന്റെ കോൺസിക്വൻസസ് എന്തായിരിക്കും, അതിന് എന്ത് റിസൾട്ടാണ് വരാൻ പോകുന്നത്, നമ്മൾ ചെയ്യണോ വേണ്ടയോ, അത് ഒരു അനലൈസ് ചെയ്ത് നമ്മൾ തീരുമാനത്തിലെത്തിയിട്ടാണ് ഒരു പണി നമ്മൾ ചെയ്യുക. അങ്ങനെ അതാണ് സത്വഗുണത്തിലുള്ള ആൾക്കാർ. അവർ കാമായിരിക്കും, സമാധാനമായിട്ടാണ് ഉണ്ടാവുക. ഇനി രജോ ഗുണം. അപ്പൊ രജോ ഗുണത്തിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലോ ആദ്യം തന്നെ നമ്മൾ എടുത്തു തരും, നമ്മൾ ആ പണി കണ്ട് അവസാനിപ്പിക്കും. അത് കഴിഞ്ഞിട്ടാണ് അതിന്റെ റിസൾട്ട് വരുമ്പോഴാണ് അയ്യോ ഇത് അങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത്, മറ്റൊന്ന് ചെയ്യാമായിരുന്നു എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരാം. അങ്ങനെയാണ്. എന്തായാലും ആ ഒരു ആക്ഷൻ മോഡാണ് ആദ്യം അത് കഴിഞ്ഞിട്ട് റിയലൈസേഷൻ വരും. പക്ഷെ എന്താണെന്നുണ്ടെങ്കിൽ ആ ഒരു റിയലൈസേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അത് സ്റ്റിക്ക് ആവും. ഇനി നമ്മൾ ആ തെറ്റ് ചെയ്യില്ല എന്നുള്ള ലെവലിൽ അവരുണ്ടാവും രജോ ഗുണത്തിലുള്ള ആൾക്കാർ. ഇനി തമോ ഗുണത്തിലുള്ള ആൾക്കാരാണെങ്കിലോ അവർക്ക് ആലോചനയില്ല. അവർ പറയും അയ്യോ എനിക്ക് ഒരു പണി ചെയ്യണം, ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങാം എന്നുള്ളതാണ്. അപ്പൊ ഒരു ബസ്സിൽ പോകുമ്പോൾ 3 ആൾക്കാര് അങ്ങനെ പറയും. സാധാരണ ബസ്സിൽ പോകുമ്പോൾ 3 ആൾക്കാരുണ്ട് അതിൽ. അപ്പൊ ഇങ്ങനെ ബസ് ഇങ്ങനെ ഭയങ്കര ഘട്ടറിൽ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വായിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്ക് വായിക്കാൻ പറ്റുന്നില്ല. അപ്പൊ പുറത്ത് നോക്കുമ്പോൾ അവിടെ ഒരു ഫോറസ്റ്റ് ആണ്, അത്രയും ഭംഗിയുള്ള ഒരു ഫോറസ്റ്റ് ഏരിയ ആണ് കാണുന്നത്. അപ്പോൾ അയാൾ നോക്കുമ്പോൾ പറയും ഓ എന്താണ് ഭഗവാന്റെ ക്രിയേഷനില്, എന്ത് ശാന്തമായിട്ടാണുള്ളത്. അങ്ങനെ ആ ഒരു ഭഗവാനായിട്ടുള്ള ഒരു കണക്ഷൻ തോന്നും അയാൾക്ക്. ഓക്കെ. ഇനി സത്വഗുണം കഴിഞ്ഞ് ഇനി രജോ ഗുണത്തിലുള്ള ആളാണെന്നുണ്ടെങ്കിലോ അയാളാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മൂവിയോ എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. മൊബൈലിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് ഏതെങ്കിലും യൂട്യൂബ് വീഡിയോ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. അയാൾക്ക് ഡിസ്റ്റർബൻസ് ആണല്ലോ ചാടുമ്പോൾ. അപ്പൊ അയാൾ നോക്കുമ്പോൾ അയാൾക്ക് എന്താ തോന്നുന്നത്, ഓ എത്ര നല്ല സ്ഥലം, എനിക്കും എന്റെ ഫാമിലി എന്റെ കൂടെയുള്ളത്, ഞങ്ങൾ അടിച്ചു പൊളിച്ച് അവിടെ എൻജോയ് ചെയ്തിട്ടുണ്ടാവും. ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് അയാൾക്ക് തോന്നുന്നത്. ആ ഒരു നന്നായിട്ട് എൻജോയ് ചെയ്യണം, എന്റെ ഫാമിലി എന്റെ വൈഫ് ഉണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു, അത്രയും ഭംഗിയുള്ള സ്ഥലമാണ്, ഇവിടെയൊക്കെ നമ്മൾ കുറെ റീൽ എടുത്തിട്ടുണ്ടാവും അല്ലെങ്കിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടാവും, അങ്ങനെയൊക്കെയാവും അയാൾക്ക് തോന്നുന്നുണ്ടാവുക. അതിന് തമോ ഗുണത്തിലുള്ള ആളാണെങ്കിലോ തോന്നുന്നത് എന്താണ്, തമോ ഗുണത്തിലുള്ള ആൾക്ക് പണിയെടുക്കാൻ തോന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് ഉറക്കം എന്നുള്ളതാണ് അയാളുടെ ഏറ്റവും ഇതായിട്ട് നമ്മൾ പറയുക ഗുണത്തില്. അപ്പൊ അയാൾക്ക് എന്താ തോന്നുന്നത്, ആ സ്ഥലം കാണുമ്പോൾ അയ്യോ നല്ല ശാന്തമായിട്ടുള്ള സ്ഥലം, ഒരാളുടെ ഡിസ്റ്റർബൻസ് ഉണ്ട്, അതിനോട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങായിരുന്നു എന്ന് മേ ബി തോന്നാം. അതാണ് ഒരേ അവസ്ഥ 3 ഗുണത്തിലുള്ള ആൾക്കാർ കാണുന്നത് 3 തരത്തിലാണ്. അപ്പൊ ഇവിടെ എന്താണ് സത്വഗുണത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ സത്വഗുണത്തിൽ എന്താണ്, നല്ല ചിന്തകളാണ് ഉണ്ടാവുക. അപ്പൊ അതിൽ ആ സത്വഗുണത്തിലുള്ള ഒരു ചിന്ത എന്ന് പറയുന്നത് നമ്മൾക്ക് നല്ലതായിരിക്കും, അത് മറ്റുള്ളവർക്കും എല്ലാവർക്കും ഗുണപ്രദമായിട്ടുള്ളതായിരിക്കും, എല്ലാവർക്കും സന്തോഷം നൽകുന്നതുമായിരിക്കും എന്നുള്ളതാണ്. അതാണ് പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമായിട്ടുള്ള പ്രവർത്തികളാണ് ചെയ്യുന്നത്. അവിടെ എന്താണ് പൂജയാണ് ചെയ്യുന്നത് അല്ലെ, ഭഗവാന് സമർപ്പിച്ച് ചെയ്യാന്ന് പറയുമ്പോൾ അതെന്തായാലും പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ. അപ്പൊ ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ഭദ്രാക്കപ്പെടും. അപ്പൊ എന്താണ് സത്വഗുണത്തിലുള്ളവർ ഏതിനാലാണ് ഭദ്രാക്കപ്പെടുന്നത്, സുഖത്താലും ജ്ഞാനത്താലും. അപ്പൊ ഇതിവിടെ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ സുഖത്താലും ജ്ഞാനത്താലും ഭദ്രാക്കപ്പെടുന്നു പറഞ്ഞാൽ അവർക്ക് നല്ല അറിവുണ്ടാവും, അവർക്ക് സുഖമായിട്ടുള്ള ഒരു ലൈഫ് ആയിരിക്കും. കാരണം അത്രയും പുണ്യങ്ങൾ ചെയ്തുകൊണ്ടാണ് സത്വഗുണത്തിൽ അവർക്കുള്ള ഒരു ലൈഫ് കിട്ടിയത്. ഓക്കെ, സത്വഗുണം മുന്നിട്ട് നിൽക്കുന്ന ഒരു ലൈഫ് അവർക്ക് കിട്ടിയത്. പക്ഷെ അവർക്ക് എന്താണ് ഈ ഭൗതിക ലോകത്ത് നിന്ന് പോകാൻ അവർക്ക് തോന്നില്ല. കാരണം അവർ ഇവിടെ തന്നെ സുഖമായിട്ട് ഇരിക്കുന്ന കാരണം കൊണ്ട് ഇനി ഈ ഭൗതിക ലോകത്തിൽ തന്നെ ഇരുന്നാൽ മതി എന്നാണ് തോന്നുന്നത്. അപ്പൊ ഇതിന് മേലെ ഭഗവാന്റെ ധാമമാണ് നമ്മുടെ യഥാർത്ഥ ധാമം എന്നുള്ളത് മറന്നു പോകും അവര്. അപ്പൊ അതാണ് ഇങ്ങനെ ഭദ്രാക്കപ്പെടുന്നതിന്റെ ദോഷം എന്ന് പറയുന്നത്. അപ്പൊ അവര് ഭദ്രാക്കുന്നത് എങ്ങനെയാണ്, സുഖത്താലും ജ്ഞാനത്താലും ഭദ്രാക്കപ്പെടും എന്നുള്ളതാണ്. രജോ രാഗാത്മകം വിധി തൃഷ്ണാസംഗ സമുദ്ഭവം തന്നിബധ്നാദി കൗന്ദേയ കർമ്മസംഗേന ദേഹിനം. അല്ലയോ കുന്തിനന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നത് അത്രേ രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഇനി ഇതെന്ന് പറയുന്നത് തൃഷ്ണയാണ്. തൃഷ്ണ എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങൾ, ഭൗതികാഗ്രഹങ്ങളാണ്, അത്രയ്ക്കും ആഗ്രഹങ്ങളാണ്. ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്. അപ്പൊ ആദ്യം എന്താണ്, ഒരു ചെറിയ വീട് വേണം, എനിക്ക് സ്വന്തമായിട്ട്, ഞാൻ വാടക വീട്ടിലിരിക്കുന്നു, എനിക്ക് സ്വന്തമായിട്ട് ഒരു വീട് വേണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ വീട് നമ്മൾ ഉണ്ടാക്കി, എങ്ങനെയോ കഷ്ടപ്പെട്ട് രാപ്പകലില്ലാണ്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി. അത് കഴിയുമ്പോഴോ എന്താണ്, എനിക്ക് 2 കുട്ടികളാണ്, അപ്പൊ സൗകര്യം പോരാ, ഇതിനേക്കാൾ കുറച്ചും കൂടി വലിയ വീട് വേണം. അപ്പോഴേക്കും അതിന്റെ ഒരു വലിയ വീടിന്റെ ലെവലിലേക്ക് പോകുന്നു. അത് കഴിയുമ്പോൾ അങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് ആഗ്രഹങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. ഒന്ന് കഴിഞ്ഞാൽ അടുത്ത ആഗ്രഹം വരും. അത് കഴിഞ്ഞാൽ എനിക്ക് പ്രൊമോഷൻ കിട്ടണം, ഞാൻ കുറച്ചും കൂടി നല്ല എന്താണ് ശമ്പളമുള്ള ഒരു ജോലിയിലേക്ക് മാറണം. ആ ഒരു ടാർഗറ്റ് ആണ്. ഞാൻ ഈ 2 കൊല്ലത്തിൽ ഞാൻ ഇതൊക്കെ നമ്മൾ സാധിക്കണം എന്നുള്ളൊരു ടാർഗറ്റ് വെക്കുന്നു. അത് കഴിയുമ്പോൾ അടുത്ത ടാർഗറ്റ്, അതിന് മേലത്തെ ടാർഗറ്റ് വെക്കുന്നു. അടുത്ത 2 കൊല്ലത്തിൽ ഇതേമാതിരിയൊക്കെ ഇതാവണം നമ്മൾ വിചാരിക്കുന്നു. അതാണ് രജോ ഗുണം. രജോ ഗുണത്തിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കഠിനാധ്വാനം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് എന്താണ് നമ്മൾ ശരിക്കും ചെയ്തു തരുന്നതെന്ന് ആലോചിക്കണം. ആ ഒരു ലെവലിലേക്ക് വരുമ്പോഴേക്കും നമ്മുടെ കാലം കഴിഞ്ഞു പോയിട്ടുണ്ടാവും. നമ്മൾ എന്തെങ്കിലും എൻജോയ് ചെയ്തോ നോക്കി കഴിഞ്ഞാൽ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല.
ഇതുമാതിരി തന്നെയാണ് എന്താണ് എന്തെങ്കിലും സാധിക്കാൻ വേണ്ടിയുള്ള പ്രയത്നത്തിന്റെ പിന്നാലെയാണ് അവരുടെ ലൈഫ് മുഴുവൻ ഉണ്ടാവുക. നമ്മളിൽ മുക്കാഭാഗം ആൾക്കാര് ഈ ലോകത്തുള്ള ആൾക്കാർ രജോ ഗുണത്തിൽപ്പെട്ട ആൾക്കാരാണ്. നമ്മൾ ഒന്നിനും പിന്നാലെ ഒന്ന് നമ്മൾ സാധിക്കണം എന്നില്ല, അതിന്റെ പ്രയത്നത്തിലല്ലേ നമ്മുടെ ലൈഫ് മുഴുവൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിലധികം സമയവും ഭഗവാനെ കുറിച്ച് ആലോചിക്കാൻ പോലും നമുക്ക് സമയം ഉണ്ടാവില്ല എന്നുള്ളതാണ്. കഴുതയെ പോലെ നമ്മൾ അന്ന് പറഞ്ഞു അല്ലെ, കഴുതയ്ക്ക് എന്തെങ്കിലും ഒരു പുല്ല് കെട്ടി കൊടുത്തിട്ട് നടത്തുകയാണ്. അവസാനം വൈകുന്നേരം ആകുമ്പോൾ ആ പുല്ല് കൊടുക്കും. അപ്പൊ കഴുതയുടെ വിചാരം എന്താണ്, ഇത്രയും ഞാൻ നടന്നത് കൊണ്ടാണ് എനിക്ക് ആ പുല്ല് കിട്ടിയതെന്നാണ്. എന്നാൽ ആ ബന്ധനത്തിൽ നിന്ന് ഊരിപ്പോയി കഴിഞ്ഞാൽ അത്രയും പുല്ല് നമ്മൾക്ക് കഴിക്കാനായിട്ട് ഈ ലോകത്തുണ്ട് എന്നുള്ള ബോധം കഴുതയ്ക്ക് വരില്ല. അപ്പൊ നമ്മൾക്ക് എന്താണ് മനസ്സിലാവേണ്ടത്, ഈ രജോ ഗുണത്തിലുള്ള ബന്ധനത്തിൽ പോയി നമ്മൾ സത്വഗുണത്തിൽ പോയി ഭഗവാന് വേണ്ടിയിട്ടുള്ള ഭക്തി സേവനങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും എത്രയോ സന്തോഷകരമായിട്ടുള്ള ഒരു ലൈഫാണ് നമ്മളെ കാത്തിരിക്കുന്നത് ആത്മീയ ലോകത്ത് എന്നുള്ളത് നമ്മൾക്ക് അറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. തമസ്തജ്ഞാനജം വിധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി തന്നിബധ്നാതി ഭാരത. അജ്ഞാനജന്യമായ തമോ ഗുണമകത്തെ സർവ്വശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പൊ അവർക്ക് എന്താണ്, ഏത് പണിയെടുക്കാനും തോന്നില്ല. നമ്മളുടെ അടുത്ത് ഒരാൾ വായിൽ കൊണ്ടുവന്ന് ഭക്ഷണം തന്നു കഴിഞ്ഞാൽ ഓക്കെ എന്നുള്ള മരത്തെ ആൾക്കാരായിരിക്കും. കാരണം മറ്റുള്ളവരുടെ പ്രവൃത്തി കൊണ്ട് നമ്മൾ അനുഭവിക്കുക എന്നുള്ള മരത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ് ഇവർക്ക് അധികം ഉണ്ടാവുക. അങ്ങനത്തെ ആളുകൾക്ക് എന്താണ് ശരി എന്താണ് തെറ്റ് എന്നുള്ള ചിന്തകളൊന്നും വരില്ല. എങ്ങനെയോ നമ്മളെ കാര്യം നടക്കണം, മറ്റുള്ളവർ കഷ്ടപ്പെട്ടിട്ടായാലും ശരി, എങ്ങനെയായാലും കുഴപ്പമില്ല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ഇവർക്ക് ഉണ്ടാവുക. പക്ഷേ നമ്മൾ പറയുമ്പോൾ ഇതിൽ തമോ ഗുണം നമ്മൾ പറയുന്നു, പക്ഷെ നമ്മളിലെ എല്ലാ ഗുണങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു. എല്ലാ ഗുണങ്ങളും നമുക്ക് ആവശ്യമല്ലേ? തമോ ഗുണം വേണ്ടാന്ന് നമുക്ക് വെക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ രജോ ഗുണം വേണ്ടാന്ന് നമുക്ക് വെക്കാൻ പറ്റില്ല. നമ്മുടെ ഈ ഭൗതിക ലോകത്ത് നമുക്ക് ജീവിക്കണമെങ്കിൽ ഈ 3 ഗുണവും ആവശ്യമാണ്. കാരണം സത്വഗുണം എന്ന് പറയുന്നത് നമ്മൾ ഭഗവാനെ നമ്മൾ സമർപ്പിച്ച് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളാണ് അല്ലെ. പക്ഷെ നമ്മൾ പ്രവൃത്തി ചെയ്യാണ്ടിരിക്കാൻ സാധിക്കുമോ? നമ്മൾ ഓടേണ്ട സമയത്ത് ഓടണ്ടേ? ഇപ്പൊ നമ്മള് ശരിയാണ്, നമ്മൾ ഒരു എയർപോർട്ടിൽ നമ്മൾ സമാധാനമായിട്ട് നടന്നു പോണേ എന്തിനാണ് ഓടുന്നത്? അതായത് ഓവർ ആക്റ്റീവ്നെസ് മുഴുവൻ നമ്മുടെ രജോ ഗുണത്തിലാണ് സാധാരണ പറയുക. ഓക്കെ, സത്വഗുണമാണെന്നുണ്ടെങ്കിൽ എല്ലാം സമാധാനമായിട്ട് കാമായിട്ട്, ഇപ്പൊ ഒരു സ്ഥലത്തേക്ക് നമ്മൾ നടന്നു പോകുന്ന സ്ഥലമാണെങ്കിൽ നമ്മൾ അത് തിരക്ക് പിടിക്കാണ്ട് റഷ് ചെയ്യാണ്ട് നമ്മൾ സമാധാനമായിട്ട് നടന്നു പോകുന്നു നിൽക്കും, അത് സത്വഗുണമാണ്, ശരി, സമ്മതിച്ചു. അതിന് വേണ്ടിയിട്ട് അതേ ദൂരം തന്നെ ഓടി ബഹളം വെച്ച് പോകുന്നത് രജോ ഗുണമാണെന്ന് വിചാരിക്കുക. അതല്ല എനിക്ക് അവിടെ എത്തേണ്ട ആവശ്യമില്ല, ഞാൻ ഇവിടെ ഇരിക്കാൻ പോവാണെന്ന് വിചാരിക്കുന്നത് തമോ ഗുണം എന്നുള്ള ഒരു ലെവലിൽ നമുക്ക് കാണാം. ഓക്കെ, ആക്റ്റീവ് എന്ന് പറയുന്നത് രജോ ഗുണമാണ്, ആക്റ്റീവ് അല്ലാത്തത് തമോ ഗുണമാണ്. അത് നോർമൽ ആയിട്ട് ഓവർ ഇതില്ലാണ്ട് എന്നാൽ ആക്ഷൻ ഉണ്ട് എന്നാൽ ഓവർ ആക്ഷൻ അല്ല എന്നുള്ള ലെവലുള്ളത് സത്വഗുണമാണ്. അതാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ നമ്മുടെ ഒരു എയർപോർട്ടിൽ നിൽക്കുകയാണ്, നമ്മൾക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകണം. ഓക്കെ, നമ്മുടെ ഫ്ലൈറ്റ് കയറാൻ നിൽക്കുന്ന സമയത്താണ് നമ്മൾ അന്ന് കുറച്ച് ലേറ്റ് ആയി, നമ്മൾ അവിടെ കഴിയുമ്പോഴേക്കും നമ്മുടെ ഇത് കഴിഞ്ഞിട്ടുണ്ട്, ചെക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളുടെ നമ്മൾ പോണ ഇതെന്ന് പറയുന്നത് നമ്മൾ നിന്നിരുന്ന സ്ഥലത്തല്ല, കുറച്ച് ദൂരത്താണ്, എന്നാൽ ഫ്ലൈറ്റ് കയറേണ്ട സമയമായി. അപ്പൊ നമ്മൾക്ക് കൂടെ ഓടിയാലാണ് എത്താൻ പറ്റുള്ളൂ എന്ന് വിചാരിക്കും. നിറയെ പേർക്ക് ഉണ്ടാവും, ഈ ഫ്ലൈറ്റ് മാറി കയറി പോണ ആൾക്കാർക്ക് അറിയാം അതിന്റെ ബുദ്ധിമുട്ട്. ആക്ച്വലി ചിലപ്പോ ശരിക്കും ആ സമയത്തായിരിക്കും ഇവർ എത്തുണ്ടാവുക. അപ്പൊ അത്രയും റഷ് ചെയ്യേണ്ടി വരും മറ്റേക്ക് എത്താനായിട്ട്, കയറാനായിട്ട്, അത് സ്റ്റാർട്ടായിട്ട് നിൽക്കുന്ന സമയമാണെങ്കിൽ. അപ്പൊ ആ സമയത്ത് വന്നിട്ട് ഒരാൾ പറയാണ് ഞാൻ സത്വഗുണത്തിലാണ്, ഞാൻ നടന്ന് സമാധാനമായിട്ട് പോയിക്കോളാം എന്ന് പറഞ്ഞാൽ ആ ഫ്ലൈറ്റ് കിട്ടും? ഇല്ല. രജോ ഗുണം ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭൗതിക കാര്യങ്ങൾ നടത്തണം, നമ്മുടെ ദേഹം എന്ന് പറഞ്ഞാൽ രണ്ടിനും കൂടി ഒരു ബാലൻസ് നമുക്ക് വേണം. നമ്മുടെ ശരീരം നമ്മൾ നിലനിർത്തണം അല്ലെ. അപ്പൊ അതിന് വേണ്ടിയുള്ള പ്രവർത്തികൾ നമുക്ക് ചെയ്യാണ്ട് പറ്റില്ല. നമ്മളൊരു ഓഫീസിൽ പോയി വർക്ക് ചെയ്യണ്ടേ, പണം കിട്ടണ്ടേ, എന്നാലല്ലേ നമ്മൾക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് സാധിക്കുള്ളൂ. എല്ലാം ഭഗവാൻ തന്നതാണ്. ഭഗവാൻ എന്റെ അടുത്ത് കൊണ്ടുവരുന്നു പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാനൊരു ചെയറിൽ കയറി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമാണോ? ഭഗവാനെ പറയുന്നില്ല. നിങ്ങൾക്ക് തരുന്ന കർമ്മങ്ങൾ നിങ്ങൾ സ്വധർമ്മം നിങ്ങൾ ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത് അല്ലെ. അപ്പൊ അതിനുവേണ്ടി രജോ ഗുണം ആവശ്യമാണ്. പോട്ടെ, ഇതൊക്കെ കഴിഞ്ഞു, നമ്മൾ തളർന്ന് വന്നു കഴിഞ്ഞാൽ രാത്രി ഉറങ്ങണം, ആവശ്യമാണ് അല്ലെ. അപ്പൊ ഈ ഉറക്കം എന്ന് പറയുന്നത് തമോ ഗുണമാണ്. എന്ന് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഒരു 7 മണിക്കൂറോ അല്ലെങ്കിൽ മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും നമ്മൾ ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ശരീരത്തിന് അത് വല്ലാണ്ട് ബാധിക്കും അല്ലെ. അപ്പൊ തമോ ഗുണം നമ്മൾക്ക് ആവശ്യമാണ്, രജോ ഗുണം ആവശ്യമാണ്, സത്വഗുണം ആവശ്യമാണ്. എന്താണ് വേണ്ടത്? അതിന് ബാലൻസ്ഡ് ആയിട്ട് വേണം നമ്മൾക്ക് അല്ലെ. അപ്പൊ നമ്മൾ എപ്പോഴും ഒരു സത്വഗുണം മേലെ നിൽക്കുന്ന മാതിരിയുള്ള ഒരു ലെവലിലേക്കാണ് നമ്മളുടെ ശരിയായിട്ടുള്ള നമ്മളുടെ ഒരു ഇത് ബാലൻസ് നമ്മൾക്ക് തന്നിട്ടുണ്ടാവുക. പക്ഷെ നമ്മൾ എന്താണ് അതിന് ചെയ്യുന്നത്? നമ്മുടെ ഓവർ ആഗ്രഹങ്ങൾ കാരണം കൊണ്ട് രജോ ഗുണത്തിലാണ് നമ്മൾ എപ്പോഴും പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. ഓവർ ആക്ഷൻസ് ആണ് എപ്പോഴും, അത് പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ തമോ ഗുണം എന്ന് പറയുന്നത് എന്താണ്? അലസതയാണ് അല്ലെ. അത് മറ്റുള്ളവരെ ഉപദ്രവിക്കുക എന്നുള്ള ഒരു ലെവലിൽ പോയാലും അവർ അതിനെക്കുറിച്ച് ബോധയില്ല. കാരണം ആ തിങ്കിങ് കപ്പാസിറ്റി വരില്ല, അവർ ഒരിക്കലും ആലോചിക്കില്ല. നമ്മൾ ഒരാളെ കൊന്നു കഴിഞ്ഞു കഴിഞ്ഞാലും അത് തെറ്റാണെന്ന് അയാളോട് പറഞ്ഞ അയാൾക്ക് മനസ്സിലാക്കാനുള്ള ബോധം ഉണ്ടാവില്ല. ആ ലെവലാണ് അവരുണ്ടാവുക. കാരണം ഇപ്പൊ നമ്മുടെ ടെററിസ്റ്റിനെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവർ ഇത്രയും ആൾക്കാരെ കൊന്നു, അത് കഴിഞ്ഞിട്ട് പറയുന്നത് നിങ്ങൾ ചെയ്ത് തെറ്റാണെന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കൂ? ഇല്ല, നെവർ. അവർക്ക് അതുപോലെ ഞങ്ങൾ ചെയ്ത് ശരിയാണ് എന്നുള്ള ഉറച്ച വിശ്വാസമാണ് അവർക്ക് എപ്പോഴും ഉണ്ടാവുക. അവർ
ആൾക്കാരെ ആണ് ഇവിടെ കാണിക്കുന്നത്, കാണുന്നുണ്ടല്ലോ. അതായത് നമ്മൾ ഏതാണ് ചീത്ത ആയിട്ടുള്ള കാര്യങ്ങളിൽ നമ്മളുടെ ലൈഫിനെ ഇതാക്കുന്നതാണ്, ഡ്രിങ്ക്സ് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ, അതൊക്കെ തമോ ഗുണത്തിന്റെ ഒരു ഇതായിട്ടാണ് പറയുന്നത്. അതിനിവിടെ 3 ഇത് കാണിച്ചിട്ടുണ്ട് അല്ലെ. ഒരു കാക്ക കാണിച്ചിട്ടുണ്ട്, ഒരു തേനീച്ച കാണിച്ചിട്ടുണ്ട്, ഒരു ഹംസം അരയന്നം കാണിച്ചിട്ടുണ്ട് അല്ലെ. അപ്പോ ഇവിടെ ഇതിലെ കാക്ക എന്തിനാണ്? കാക്ക തമോ ഗുണത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്, തേനീച്ചയോ രജോ ഗുണത്തിനെ. ഇനിയും ഈ ഹംസം എന്ന് പറയുന്നതോ അരയൻ എന്ന് പറയുന്നത് സത്വഗുണത്തിന്. എന്തുകൊണ്ടാണ് കാക്കയെ ഇത് തമോ ഗുണത്തിലാന്ന് പറയുന്നത്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എന്തുകൊണ്ടാണ് കാക്കയെ തമോ ഗുണം പറയണത്? വേസ്റ്റ്. എപ്പോഴും നമ്മൾ എത്ര സാധനങ്ങൾ ഇങ്ങനെ കൂട്ടിയിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും ഈ ചത്ത് കിടക്കുന്ന സാധനം, അങ്ങനത്തെ സാധനങ്ങളോടുള്ള ആകർഷണം അവർക്ക് കൂടെ ഉണ്ടാവുക. എപ്പോഴും വേസ്റ്റ് കൂട്ടിയിട്ടുള്ള സ്ഥലത്ത് നോക്കി കഴിഞ്ഞാൽ കാക്കകളെ നമുക്ക് കാണാൻ സാധിക്കും. ഈ പ്രകൃതിയിൽ എത്രയോ നല്ല കാര്യങ്ങളുണ്ട് അല്ലെ, അതിനെ സെലക്ട് ചെയ്യാണ്ട് ഇങ്ങനത്തെ സാധനങ്ങളോടാണ് അവർക്ക് ആകർഷണം കൂടുതൽ. അതുകൊണ്ടാണ് ഈ ഇതിന് തമോ ഗുണം എന്ന് പറയുന്നത് കാക്കയെ വന്നിട്ട്. തേനീച്ച രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്തോണ്ടിരിക്കുക. തേനീച്ച കൂടെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു നിമിഷം പോലും പ്രത്യേകിച്ചില്ല. അത് കാരണം കൊണ്ടാണ് തേനീച്ച നമ്മൾ, എന്നിട്ട് ആ തേൻ അനുഭവിക്കുന്നത് ആരാണ്? നമ്മളാണ്. അത്രയും അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന തേനൊക്കെ നമ്മളാണ് ഊറ്റിയെടുത്ത് കൊണ്ടുവരണമെന്ന് ആലോചിക്കണം. അവർക്ക് കിട്ടുന്നുണ്ടോ? ഇല്ല. അപ്പൊ അവരുടെ പ്രയത്നം എന്ന് പറയുന്നത് വേസ്റ്റ് ആവാണ് ചെയ്യുന്നത്. അവർ കുടിക്കാനാണ് ഇത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ പണിയെടുത്ത് ഞാനത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പോട്ടെ, കുഴപ്പമില്ല. അവരത് കളക്ട് ചെയ്ത് വെക്കുകയാണ്, അവരും ഉപയോഗിക്കുന്നില്ല. അപ്പൊ അതെന്ന് പറയും ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഗുണം ഉണ്ടാവും? ഇല്ല. അതുപോലെയാണ് നമ്മുടെ ലൈഫ് ഓടുന്നത്. നമ്മളുടെ അടുത്ത ജനറേഷന്, അതിന് പിന്നത്തെ ജനറേഷന് വേണ്ടിയിട്ട് ചേർത്ത് വെക്കാനുള്ള വ്യഗ്രതയിലാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും അതിന് ആവശ്യമുണ്ടോ? ഇല്ല. ഭഗവാൻ പറഞ്ഞിട്ടില്ല. ഭഗവാൻ ഓരോ സൃഷ്ടികൾക്കും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും കൂടെ ഒരുക്കി കൊടുക്കുന്നുണ്ടാവും. ഒരു സൃഷ്ടി വരുമ്പോ നമ്മളുടെ റെസ്പോൺസിബിലിറ്റി അല്ല. നമ്മൾക്ക് മക്കളുണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ നല്ലൊരു മനുഷ്യരാക്കിയിട്ട് നല്ല ദൈവ ഭക്തിയുള്ള ഒരാൾക്കാരായിട്ട് അവരെ ജീവിക്കാൻ പഠിപ്പിച്ചു വിടേ വേണ്ടു നമ്മൾക്ക്. അത് കഴിഞ്ഞ് ജീവിക്കേണ്ടത് അവരുടെ ഡ്യൂട്ടിയാണ്, നമ്മളുടെ ഡ്യൂട്ടി അല്ല. അതാണ് നമ്മൾ മറന്നു പോകുന്നത്. നമ്മൾ എന്താ വിചാരിക്കുന്നത്? അവർ ഇരുന്ന് ഭക്ഷണം കഴിക്കണം, അവർക്ക് ഒരു ദുഃഖം വരാൻ പാടില്ല പറഞ്ഞിട്ട് നമ്മൾ അതിനുവേണ്ടി പ്രയത്നിക്കുമ്പോൾ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം നമ്മൾ മറന്നു പോവുകയാണ് ചെയ്യുന്നത് അല്ലെ. ഭഗവാനുണ്ട്, ഭഗവതാമതയ്ക്കാണ് നമ്മൾക്ക് പോകേണ്ടത് എന്നുള്ളത് നമ്മൾ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ഹംസോ ഇതാണെന്നുണ്ടെങ്കിൽ ഈ താമരപ്പൊയ്കൾ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെയാണ് ഉണ്ടാവുക അധികവും. അപ്പൊ ആ താമരത്തണ്ടിന്റെ ഉള്ളിൽ നിന്ന് അതിന് ശരിക്കും പറഞ്ഞാൽ ചളിവെള്ളം അല്ലാണ്ട് ആ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം എടുത്ത് കുടിക്കാൻ പറ്റുന്നതാണ് പറയുന്നത് ഈ ഹംസത്തിന്. അതാണ് അവരുടെ പ്രത്യേകത. എത്ര അഴുക്കുള്ള ഒരു സാഹചര്യത്തിൽ ഇരുന്ന് കഴിഞ്ഞാലും ശുദ്ധമായിട്ടുള്ളതിനെ വേർതിരിക്കാനുള്ള ഒരു കഴിവുണ്ട്. അപ്പൊ നമ്മളുടെ ജീവാത്മാവ് ശുദ്ധമാണ്. അപ്പൊ നമ്മൾക്ക് തമോ ഗുണമുണ്ട്, സത്വഗുണമുണ്ട്, രജോ ഗുണമുണ്ട്. ഈ 3 ഗുണങ്ങളിൽ നിന്നും നമ്മൾക്ക് സത്വഗുണത്തിലേക്ക് ഉയരാനായിട്ട് നമുക്ക് സാധിക്കും ഒരു ഹംസത്തിന്റെ മാതിരിയാണെങ്കിൽ. നമ്മൾക്ക് ഈ 3 ഇപ്പൊ നമ്മളുടെ എന്താണ് പ്രത്യേകത? മനുഷ്യ ജീവിതത്തിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ ഈ 3 ഗുണങ്ങളിൽ ഏത് വേണമെങ്കിലും നമുക്ക് ഓപ്റ്റ് ചെയ്യാം. അതിനനുസരിച്ച് നമുക്ക് നമ്മളെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാം എന്നുള്ളതാണ്. അപ്പൊ നമ്മളുടെ ശ്രമമാണ്, നമ്മൾ ഏത് ആഗ്രഹിക്കുന്നുവോ ആ ലെവലിലേക്ക് നമ്മുടെ ലൈഫിനെ മാറ്റാനുള്ള കഴിവ് നമ്മൾക്കുണ്ട്. ഇവർക്കൊന്നും ആ കഴിവില്ല. കാക്കയ്ക്ക് തമോ ഗുണത്തിലേ ഇരിക്കാൻ പറ്റും, തേനീച്ചയ്ക്ക് രജോ ഗുണത്തിലേ ഇരിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഈ ഇതിനോ ഹംസത്തിനോ സത്വഗുണത്തിലാണ്, ആ സത്വഗുണത്തിലാണ് ഇരിക്കുള്ളൂ, മറ്റേക്ക് മാറില്ല. അപ്പോൾ അതുപോലെ നമ്മൾ ഡിറ്റർമിൻഡ് ആയിട്ട് നമ്മൾക്ക് സത്വഗുണത്തിൽ വരണം എന്നുള്ളത് നമ്മൾക്ക് വാശിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സത്വഗുണത്തിൽ ഉയരാനുള്ള ഒരു ഇത് നമ്മൾക്കുണ്ട്. ഇതിൽ ഏത് വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാണ്. അതാണ് മനുഷ്യജന്മവും ഈ ജന്മങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. സത്വം സുഖേസം ചെയ്യതി രജകർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തൂ തമഹ പ്രമാദേശം ചെയ്യുത്യത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകത്തെ അട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. ഇപ്പൊ ഇത് പറഞ്ഞൂല, ഓരോരുത്തരെ കാണുമ്പോൾ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടതെന്ന് മനസ്സിലായി, ഓരോരുത്തരുടെ സ്വഭാവം വെച്ചിട്ട്. ഇനി എന്താ പറയുന്നത്? സത്വഗുണത്തിലുള്ള ആൾക്കാർക്ക് എന്താ കിട്ടുക? സുഖം കിട്ടും. അത് സുഖം കിട്ടും എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കണേ? അവർക്ക് എല്ലാ സ്വത്തുക്കളും ഭഗവാൻ കൊടുക്കും, എല്ലാ സൗകര്യങ്ങളും കൊടുക്കും, എന്നിട്ട് അവര് ആനന്ദപൂർവ്വമായിട്ട് ഇരുന്ന് ആനന്ദിച്ചുകൊണ്ടിരിക്കുന്നതല്ല അതിന്റെ അർത്ഥം. സത്വഗുണത്തിലുള്ള ആൾക്കാർക്കും ദുഃഖങ്ങൾ വരും, ജീവിതത്തിലെ കഷ്ടമുള്ള സിറ്റുവേഷൻസ് വരും. പക്ഷെ അവരത് സന്തോഷമായിട്ട് സ്വീകരിക്കും എന്നുള്ളതാണ് വ്യത്യാസം. കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും അവരുടെ അവസ്ഥ. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവർ പുണ്യങ്ങൾ നിറയെ ചെയ്തിട്ടുള്ളത് കൊണ്ട് കുറച്ച് അവർക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള ഒരു സൗകര്യത്തിലാണ് അവർ ജനിക്കുക. നമ്മൾ പറഞ്ഞ പോലെ ഇതിനു മുമ്പ് പ്രാപ്യ പുണ്യകൃതാം ലോകാൻ, അതായത് അങ്ങനെ ദൈവയുധ സേവനങ്ങൾ ചെയ്ത് പുണ്യകർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് ഭഗവാൻ എങ്ങനത്തെ വീട്ടിൽ ജനിക്കുന്ന പറഞ്ഞത്? ഉഷിത്വ ശാശ്വതി സമാഹ എന്നാണ് പറയുന്നത്. ശുചീനാം ശ്രീമതാം ഗേഹേ, അത്രയും വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു ഫാമിലിയിൽ. അതുപോലെ തന്നെ എങ്ങനത്തെയാണ്?
വൈഷ്ണവ ഫാമിലിയിൽ, അതായത് ഭക്തി സേവനങ്ങൾ ചെറുപ്പം മുതൽ ചെയ്യാൻ ഉതകുന്ന രീതിയിലുള്ള ഒരു ജന്മം അവർക്ക് കൊടുക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ അവർക്ക് ഓവറായിട്ട് കഷ്ടപ്പെടേണ്ടി വരില്ല. അതായത് 3 നേരം ഭക്ഷണം ഉണ്ടാക്കാനും ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ടേ ഇരിക്കണം എന്നുള്ളൊരു അവസ്ഥ മേ ബി അവർക്ക് ഉണ്ടാവില്ല. ബട്ട് എന്നാലും അവരുടെ ജീവിതങ്ങളിലും നമ്മളുടെ മറ്റുള്ള സിറ്റുവേഷൻസ് വരും. പക്ഷെ അവര് അതിനെ എങ്ങനെ കാണുന്നു, ഇത് ഭഗവാൻ എനിക്ക് തന്നതാണ്, ഈ ദുഃഖം ഞാൻ അർഹിക്കുന്നു, അതുകൊണ്ട് ഈ ദുഃഖം കഴിഞ്ഞു പോയാൽ എനിക്ക് വീണ്ടും ഒരു സുഖമുണ്ട്. അതായത് ഏതും ശാശ്വതമല്ല, ഏത് ഗുണങ്ങളും ശാശ്വതമല്ല. അതായത് നമ്മൾക്ക് ദുഃഖം എന്ന് പറയുന്നത് രജോ ഗുണം തമോ ഗുണം നമ്മൾ പൊതുവെ ദുഃഖം തരുന്നു എന്നാണ് പറയുക. പക്ഷേ ദുഃഖം നമ്മുടെ ശരീരത്തിൽ എപ്പോഴും അല്ല, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ശാശ്വതമാണോ? അല്ല, എപ്പോഴും നമുക്ക് സന്തോഷം ഉണ്ടാവാറുണ്ട്, ദുഃഖം ഉണ്ടാവാറുണ്ട്, അല്ലെ? മാറി മാറി ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കേണ്ടത്, ഇതൊരു സിറ്റുവേഷൻ എല്ലാം ഈ ഭൗതിക ലോകത്തിൽ ഏതും ശാശ്വതമല്ല, ഇത് മാറി മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ എനിക്കൊരു ദുഃഖം വന്നു കഴിഞ്ഞാലും അടുത്ത ഒരു ഇത് നടക്കാനുള്ള വഴിയുണ്ട്. അതിൽ എപ്പോഴും ദുഃഖമായിട്ട് ഞാൻ ഇരിക്കില്ലേ അവിടെ. അപ്പൊ അതിന് ആ ലെവല് ഒരു സീസൺസ് മാറുന്ന പോലെ, കാലാവസ്ഥ മാറുന്നത് പോലെ, ഒരു എന്താണ് സമ്മറാണ്, അല്ലാന്നുണ്ടെങ്കിൽ അടുത്തത് ഒരു മൺസൂണാണ്, അതായത് വേനൽക്കാലോ മഴക്കാലോ മാറി മാറി വരുന്നത് പോലെ ഈ സുഖവും ദുഃഖവും മാറിക്കൊണ്ടിരിക്കും. അത് എല്ലാ ജീവജാലങ്ങളിലും ഉള്ളതാണ്, ഇതെനിക്ക് മാത്രമുള്ളതല്ല എന്നുള്ള ഒരു റിയലൈസേഷൻ അവരുടെ ഉള്ളിൽ ഉണ്ടാവുന്നത് കൊണ്ട് അതിനെ സമചിത്തതയോട് കൂടിയിട്ട് നേരിടാനായിട്ട് അവർക്ക് സാധിക്കും. രജോ ഗുണ കാമ്യകർമ്മങ്ങൾ കൊണ്ട്, അതാണ് ഭൗതിക ആഗ്രഹങ്ങൾ കൊണ്ടാണ് രജോ ഗുണം. അത് പക്ഷെ രജോ ഗുണത്തിലാണ് ആസക്തി എന്ന് പറയാൻ നിൽക്കേയില്ല. ആ ആഗ്രഹത്തിന് അവസാനം ഇല്ലാത്ത മാരത്തെ ഒരു ആഗ്രഹമാണ് രജോ ഗുണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത്രയും നമ്മൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് അതിന് വേണ്ടിയിട്ട്. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണവും ഉന്മാദം കൊണ്ട് അവിടെ വന്നിട്ട് തെറ്റുകളും ശരികളും ഇല്ല. അസുരഗുണാണ് ശരിക്കും തമോ ഗുണം എന്ന് പറഞ്ഞാൽ. നമ്മുടെ ഉറക്കം പോലും അസുരഗുണാണെന്നാ പറയുന്നത്. കാരണം നമ്മൾ നമ്മളെ മറന്നു പോവല്ലേ ഉറങ്ങുമ്പോൾ, അത് കാരണം കൊണ്ട്. പക്ഷെ അതും ആവശ്യമാണ്, തമോ ഗുണം ആവശ്യമാണ്. കാരണം തമോ ഗുണം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ആ തമോ ഗുണം ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഉറങ്ങാൻ സാധിക്കുന്നത്. ഉറങ്ങിയില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താണെന്ന് ആലോചിക്കും. നമ്മുടെ ദേഷ്യം എവിടെ എത്തുമെന്ന് ആലോചിക്കും. ഒരു ദിവസം മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മുടെ വീട്ടിലെ ബാക്കിയുള്ള ആൾക്കാരെ കഷ്ടമായിരിക്കും, അല്ലെ? നമ്മൾക്ക് എന്ത് പറഞ്ഞാലും നമുക്ക് ദേഷ്യം, ഒരു ഇറിറ്റേഷൻ വന്നുകൊണ്ടിരിക്കും ഉറങ്ങിയിട്ടില്ലെങ്കിൽ. അപ്പൊ അതും ആവശ്യമാണ്. പക്ഷെ ഓവറായിട്ടുള്ള തമോ ഗുണം എന്താണ്? ഉന്മാദം കൊണ്ടാണ് നമ്മളെ ബന്ധിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്താണ് അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എത്തുമ്പോഴാണ് നമ്മള് എന്താ പറയാ, ഡിപ്രഷൻ എന്നൊക്കെ പറയില്ലേ നമ്മള്, എന്താ പറയാ, എന്താണ് ഡ്രഗ്സ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ അടിമപ്പെടുന്നത്. അല്ലാതെ എന്തെങ്കിലും ഒരു ദുഃഖം വന്നു, ഞാൻ ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടി എന്നെ വിട്ടിട്ട് പോയി, അപ്പൊ ആ പയ്യന്റെ അടുത്ത അവസ്ഥ എന്താണ്? കുടിക്കുക, പബ്ബിൽ പോവുക, ഇരിക്കുക, കുടിക്കുക. അത് നമ്മൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവും, മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവും, നമ്മുടെ ചുറ്റുമുള്ളവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവും? ഇല്ല, അല്ലെ? അങ്ങനത്തെ ഗുണമാണ് തമോ ഗുണം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അവർ സ്വയം മറന്നു പോവാണ്, ബുദ്ധി മറവിക്കുന്ന ഒരവസ്ഥയിലാണ് അവർക്ക് ഉണ്ടാവുക. രജസ്തമശ്ച വിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തത. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ്തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് സത്വതമോ ഗുണങ്ങളെ കീഴടക്കുന്നു, മറ്റു ചിലപ്പോൾ തമസ് സത്വരജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ രജസ് തമസ്, അപ്പൊ ഇപ്പൊ നമ്മള് ഇതാണ് ചില സമയത്ത് എന്താണ് നമ്മൾ 3 ഗുണമുണ്ട്, അതിന്റെ ആവശ്യം എന്താണെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ ഇപ്പൊ. അപ്പൊ ചില സമയത്ത് രജോ ഗുണങ്ങൾ കൂടി. അപ്പൊ നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രജോ ഗുണമാണ് നമ്മുടെ ഉള്ളത്. പക്ഷെ നമ്മൾക്ക് സത്വഗുണത്തിനെ കൊണ്ടുവരണം നമ്മുടെ ലൈഫിലേക്ക്. അത് നമ്മളുടെ ഡ്യൂട്ടിയാണ്. കാരണം രാവിലെ വന്നേരം കുറച്ചു നേരം നമ്മൾ സമാധാനമായിട്ട് ഭഗവാന് വേണ്ടി നമ്മൾ സമർപ്പിക്കണം. 2 മണിക്കൂറെങ്കിലും ഞാൻ ഹരേകൃഷ്ണ മന്ത്രം ചൊല്ലി ഭഗവാന്റെ ഏതെങ്കിലും ഒരു ഭഗവത്ഗീത പഠിക്കണം, ഭാഗവതം പഠിക്കണം. അത് നമ്മൾക്ക് കൊണ്ടുവരാൻ സാധിക്കും നമ്മുടെ ലൈഫിൽ, ആ സത്വഗുണത്തിന്റെ ആ ഒരു ഇത് എന്ന് പറയുന്നത്. അതുപോലെ തമോ ഗുണം എന്ന് പറയുന്നത് ആവശ്യമാണ്, ഒരു 6 മണിക്കൂർ ഉറങ്ങണം, അതിന് മേലെ നമ്മൾ ഉറങ്ങില്ല. അതുപോലെ ആ ഒരു ലെവലിൽ നമ്മൾ ചിട്ട നമ്മുടെ ലൈഫിൽ കൊണ്ടുവരണം. അപ്പോൾ 3നും ബാലൻസ് ഉണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിലോ ചില സമയത്ത് സത്വഗുണം നമുക്ക് മേലെ നിൽക്കും, ചില സമയത്ത് രജോ ഗുണം മേലെ നിൽക്കും, ചില സമയത്ത് തമോ ഗുണങ്ങൾ. അപ്പൊ ഈ തമോ ഗുണത്തിന്റെയോ രജോ ഗുണത്തിന്റെയോ ആധിക്യം ഉണ്ടാവാതെ നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ ലൈഫിൽ. അത് നമ്മൾക്ക് ദുഃഖങ്ങളാണ് ഉണ്ടാക്കുക. കാരണം ഓവറായിട്ടുള്ള ആഗ്രഹങ്ങൾ വരുമ്പോൾ ആ ആഗ്രഹപൂർത്തി വന്നില്ലെങ്കിൽ നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാവും. ആ ദുഃഖങ്ങൾ വരുമ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, ധ്യായതോ ക്ഷയാൻ പുംസ സംഘസ്തേഷു ഉപജായതേ സംഘാ സഞ്ജായതേ കാമക കാമാത് ക്രോധോഭിജായതേ. ആഗ്രഹം നടക്കാത്ത ആഗ്രഹങ്ങളെല്ലാം നമുക്ക് ദേഷ്യമായിട്ട് വരുന്നു, നമ്മുടെ ബുദ്ധി മരവിപ്പിക്കുന്നു. അങ്ങനെ നമ്മൾ തമോ ഗുണത്തിലേക്ക് മാറി, രജോ ഗുണം തമോ ഗുണമായിട്ട് മാറി ചീത്ത പ്രവൃത്തികൾ ചെയ്യേണ്ടി വരികയാണ്. ചിലപ്പോൾ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നു, അവര് പൈസ തട്ടിയെടുക്കുന്നു, അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ നമ്മളിലേക്ക് വരും. അല്ലെങ്കിൽ ദേഷ്യം നമ്മൾക്ക് വന്നു കഴിയുമ്പോൾ എന്താണെന്ന്, ഞാൻ വിചാരിച്ച മാതിരി എന്റെ മകൻ ചെയ്തില്ല, നമ്മളെ അടിച്ച് ലെവല് മാറ്റും, അല്ലെ? ശരിക്കും ചില സമയത്ത് നമ്മൾ പിന്നെ ആലോചിക്കുമ്പോഴാണ് എന്തിനാണ് അടിച്ചതെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് തോന്നും ആ സമയത്ത് ദേഷ്യത്തിലാണ് നമ്മൾ അടിച്ചത്. പിന്നെ നമുക്ക് ദുഃഖം തോന്നും, എന്താ ഞാൻ എന്റെ കുട്ടിയെ കാണിച്ചു വെച്ചെന്ന് തോന്നും ചിലപ്പോ.
പാടൊക്കെ കാണുമ്പോൾ അടിച്ചു കഴിഞ്ഞിട്ടുള്ളത്. ബട്ട് ആ സമയത്ത് നമ്മൾ സ്വയം മറന്നു പോവാണുള്ളത് അല്ലെ. ആ ഒരു അവസ്ഥ നമ്മൾ എത്താതിരിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? സത്വഗുണം നമ്മൾ വളർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കണം. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ് തമസ്സുകളെ തോൽപ്പിക്കാം. രജോ ഗുണം വർദ്ധിപ്പിച്ച് സത്വ തമസ്സുകളെ കീഴടക്കാനും തമോ ഗുണത്തെ പൊഴിപ്പിച്ച് സത്വ രജസ്സുകളെ നശിപ്പിക്കാനും സാധിക്കും. ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിര നിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാവാം. അപ്പൊ എന്താണ് നമ്മൾ ശ്രമം വേണ്ടത്? ഈ സത്വഗുണം രജോ ഗുണത്തിൽ നിന്നും മേലെ പോയി സത്വഗുണത്തിൽ നമ്മൾ തമോ ഗുണവും രജോ ഗുണത്തിനും മേലെ പോയി സത്വഗുണത്തിലേക്ക് നമ്മളെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് നമ്മൾക്ക് വേണ്ടത് എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അതിനെയും അതിക്രമിച്ച് വസുദേവ അവസ്ഥ എന്ന വിശുദ്ധ സത്യത്തിലെത്താം. ഇത് നമ്മളിനി ഭഗവാന്റെ അടുത്ത് എത്തണമെങ്കിലോ ഇതും പോരാ. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് സമാധാനം ഉണ്ടാവും. സത്വഗുണത്തിലിരിക്കുന്ന ആൾക്കാർക്ക് ഓവറായിട്ട് ദേഷ്യം വരില്ല, ഒരു കാമായിരിക്കും, ബാലൻസ് ആയിട്ട് എല്ലാം കാണാൻ പറ്റും. കാരണം ഒരാള് ഒരു ഗ്ലാസ് പൊട്ടിച്ചു നിൽക്കും, വീട്ടിലത്തെ വിലപിടിപ്പുള്ള ഒരു ഗ്ലാസ് ആണ്. ഞാൻ അത് ഫ്ലവർ വേസ് കൊണ്ടുവന്ന് വെച്ചതാണ്. എവിടെന്നോ നമ്മുടെ ടൂർ പോയപ്പോ അങ്ങനെ ഇഷ്ടമായിട്ട് വന്ന് വാങ്ങിച്ച സാധനമാണ്. അത് ക്ലീൻ ചെയ്യാനാണ് മോനെ ഏൽപ്പിച്ചത് അല്ലെങ്കിൽ മോളെ ഏൽപ്പിച്ചതാണ്. അവർ ചെയ്യുമ്പോൾ അറിയാതെ താഴെ വീണൊന്ന് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. നമുക്ക് ഒരുപാട് ദേഷ്യം വരും അല്ലെ. നമ്മൾ അത്രയും ആഗ്രഹിച്ച് വില പിടിച്ച ഒരു സാധനമാണ്, ഇനി അങ്ങനത്തെ ഒരു സാധനം നമുക്ക് വാങ്ങാൻ സാധിച്ചു എന്ന് വരില്ല എന്നുള്ളത് നമ്മൾക്ക് അറിയാം. അപ്പൊ അതുകൊണ്ട് ആ ദേഷ്യം മുഴുവൻ ആ കുട്ടിയുടെ മേലെ നമ്മൾ തീർക്കും. മേ ബി അടിച്ചിട്ടായിരിക്കാം, ചിലപ്പോൾ ചീത്ത പറഞ്ഞിട്ടായിരിക്കാം. ആ കുട്ടി എന്തായാലും നല്ല ടെൻഷൻ ആവുന്ന വിധത്തിൽ നമ്മൾ ചെയ്യും. പക്ഷെ ഇതേ കാര്യം തന്നെ നമ്മളാണ് ചെയ്തതെന്നൊക്കെ നമ്മൾ പൊടി തട്ടുമ്പോൾ അറിയാതെ ഒന്ന് വീണ് പൊട്ടിപ്പോയി എന്ന് വിചാരിക്കും. അപ്പൊ നമ്മളെങ്ങനെയാണ് നമ്മൾ ജസ്റ്റിഫൈ ചെയ്യുക? ആർക്കാണെങ്കിലും ഇത് പറ്റണതാണ്. ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് എന്തോ ശരിയായിരുന്നില്ല, അതുകൊണ്ട് പൊട്ടി. നമ്മൾ അതിനെക്കുറിച്ച് ഓവറായിട്ട് ആലോചിക്കുക. സങ്കടം തോന്നുമില്ല എന്നല്ല ഞാൻ പറയുന്നത്. ബട്ട് നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുന്നത് വളരെ കുറവാണ്. മറ്റുള്ളവരെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ലെവലിൽ നമ്മളെ സ്വയം ക്രിട്ടിസൈസ് ചെയ്യാറില്ല അല്ലെ. പക്ഷെ കുട്ടികളാണെങ്കിലോ ശ്രദ്ധയില്ലാണ്ടാണ്, നീ എല്ലാം ശ്രദ്ധയില്ലാണ്ടാണ് ചെയ്യണം എന്നുള്ള ലെവലിലാണ് നമ്മൾ അതിനെ കാണുക. അപ്പൊ നമ്മളും ഒരേ സിറ്റുവേഷനിൽ നമ്മളുള്ളപ്പോഴും കുട്ടികളുള്ളപ്പോഴും നമ്മുടെ റിയാക്ഷൻ വേറെ വേറെ മാതിരിയാണ് ഉണ്ടാവുന്നത്. അപ്പൊ അതാണ് നമ്മളുടെ ഇതെന്ന് പറയുന്നത്. അപ്പൊ എന്താ നമ്മൾക്ക് ചെയ്യേണ്ടത്? അപ്പൊ ഈ ഗുണം ഇതാണ് നമ്മൾ തമോ ഗുണോ രജോ ഗുണോ എന്നുള്ളത് വരുമ്പോഴത്തെ പ്രോബ്ലം എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ ലെവലിൽ നിന്നിട്ട് നമ്മൾക്ക് കാണാനുള്ള കഴിവുണ്ടാവില്ല. ഞാൻ എന്നുള്ള ഒരു ഭാവത്തിലാണ് നമ്മൾ എല്ലാം കാണുന്നത്. എന്നാൽ സത്വഗുണത്തിൽ നമ്മൾ എത്തുമ്പോൾ ആ സിറ്റുവേഷനിൽ നമ്മളാണ് ആ സിറ്റുവേഷനിൽ എന്നുണ്ടെങ്കിലും അങ്ങനെയല്ലേ സംഭവിക്കുക. നമ്മൾ ആദ്യം ആലോചിച്ചിട്ടാണ് നമ്മൾക്ക് റിയാക്ഷൻ വരിക. പറയും ഓക്കെ എന്തായാലും ശ്രദ്ധ കുറവാണ് കേട്ടോ, നോക്ക് എത്ര വില പിടിപ്പിച്ച സാധനം നമുക്കത് വാങ്ങാനും കൂടി പറ്റില്ല, ഒന്ന് ആലോചിച്ച് നോക്ക്, അടുത്ത് നമ്മൾ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ശ്രദ്ധിച്ചോളൂ എന്ന് പറയാനുള്ള ലെവലിലേക്ക് നമുക്ക് ക്ഷമയുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിലും നമ്മുടെ കൈയാണ് ആദ്യം വരിക. രജോ ഗുണത്തിലാണെന്നുണ്ടെങ്കിൽ. തമോ ഗുണത്തിലാണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, അവിടെ ആലോചനയില്ല. ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങളുണ്ടെങ്കിലും അപ്പൊ എന്താ വേണ്ടത്? സത്വഗുണം വളർത്തിയെടുക്കണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ വിശുദ്ധ സത്വം എന്ന് പറയുന്നത് അതിനും മേലെ എല്ലാം ഭഗവാന് സമർപ്പിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ എന്തെങ്കിലും നഷ്ടങ്ങൾ വന്നു കഴിഞ്ഞാലും ഇത് ഇത്രയാണ് എനിക്ക് വിധിച്ചിട്ടുള്ളൂ, ഇത്രയാണ് എനിക്ക് കിട്ടാൻ ഉള്ള യോഗമുള്ളൂ എന്നുള്ള ലെവലിൽ നമ്മൾക്ക് അതിനെ കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെയാണ് ഒരാൾ ഈശ്വര ശാസ്ത്രാഭിജ്ഞനാകുന്നത്. ഒരു മനുഷ്യനിൽ ഏത് ഗുണത്തിനാണ് സ്വാധീനതയെന്ന് അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇനി നമ്മൾക്ക് സ്വയം അനലൈസ് ചെയ്യാം, നമ്മൾ ഏത് ഗുണത്തിലാണുള്ളത്, ഇനി ഏത് ഗുണമാണ് നമ്മളിൽ വളർത്തിയെടുക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതൊക്കെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പൊ നമ്മൾക്ക് അറിയാമല്ലേ, ഒരാളുടെ ഗുണം കണ്ടു കഴിഞ്ഞാൽ, അയാളുടെ ദേഷ്യം കണ്ടാൽ, അയാളുടെ പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ, ബോധല്യാണ് ചെയ്യുന്നത്, പ്രവൃത്തികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തമോ ഗുണമാണ്, എന്തായാലും അത് മടിയാണ്, ഒന്നും ചെയ്യാനുള്ളതില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ല, എല്ലാം എപ്പോഴും ഒന്നിനെ കുറിച്ചും ഇതില്ല, പണി പണി പണി, വീടുണ്ടോ വീട്ടുകാരുണ്ടോ എന്നുള്ളതൊന്നും ഓർമ്മയില്ല. രാവിലെ തൊട്ട് പണം സമ്പാദിക്കുന്നതിന് പിന്നാലെ ഓടിക്കൊണ്ടിരിക്കും. ബിസിനസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ എസ്പെഷ്യലി അങ്ങനത്തെ ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് അറിയാം ഇത് രജോ ഗുണമാണ്. അതല്ല, എല്ലാം സമാധാനമായിട്ട് ഓക്കെ, ഓവറായിട്ട് ടെൻഷൻ ആവാണ്ട് നിദാനമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്ക് തീരുമാനിക്കാം സത്വഗുണമാണെന്ന്. കണ്ടോ, ഇവിടെ 3 ഗുണങ്ങള് നമ്മൾ പലിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ ഇരുന്നു, ഇയാളാണ് ഇരുന്നത്. അപ്പൊ ഏത് ഗുണമാണ്? തമോ ഗുണത്തിലാണ് ആദ്യം ഇവിടെ വരുന്നത്. താഴെ വീണ് കിടക്കുന്ന മാതിരിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ഏത് ഗുണത്തിൽ വേണമെങ്കിൽ നമുക്ക് മാറ്റങ്ങൾ വരാം. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃത്തം സത്വമിത്യുത. 9 ദ്വാരങ്ങളാണ് ശരീരത്തിനുള്ളത്. 2 കണ്ണുകൾ, 2 ചെവികൾ, 2 നാസാദ്വാരങ്ങൾ, വായ, ലിംഗം, മലദ്വാരം. ഇവയെല്ലാം സാത്വികത ലക്ഷണങ്ങളാൽ പ്രകാശിതമാവുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നനാണെന്ന് മനസ്സിലാക്കാം. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. ഇതാണ് നമ്മൾ പറഞ്ഞത്.
അവർക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട്, അതായത് നമ്മളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്നല്ലാണ്ട് എല്ലാവരുടെ സിറ്റുവേഷനും, ഒരു അച്ഛനാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ആ സിറ്റുവേഷനിൽ റിയാക്ട് ചെയ്തിട്ടുണ്ടാവുക. നമ്മളൊരു സിറ്റുവേഷനിൽ ഇരിക്കുമ്പോൾ, അതും അച്ഛൻ അമ്മ 2 കുട്ടികളാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ അമ്മ എന്നുള്ള ലെവലിൽ ഞാൻ ഇരിക്കുന്നു. അപ്പോൾ ഒരു സംഭവം നടക്കുമ്പോൾ ഒരു അച്ഛനാണെങ്കിൽ എങ്ങനെ റിയാക്ട് ചെയ്തിട്ടുണ്ടാവും, ആ കുട്ടികളാണെങ്കിൽ എങ്ങനെ റിയാക്ട് ചെയ്തിട്ടുണ്ടാവും, അതെല്ലാം നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് അതിനൊരു കൺക്ലൂഷനിലെത്തുക. എന്താണ് നമ്മൾ, എങ്ങനെയാണ് നമ്മൾ ഇവിടെ റിയാക്ട് ചെയ്യേണ്ടത് എന്നുള്ളത് അവർ ആലോചിക്കും. അപ്പൊ എന്ത് നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പും ഒരു പ്രവർത്തിക്കുന്നതിന് മുമ്പും നമ്മൾ ചിന്തിച്ചതിന് ശേഷം മാത്രമാണ് പ്രവർത്തിക്കുക സത്വഗുണത്തില്. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. അതുപോലെ തന്നെ ഒരു ഇതായിട്ട് പറയാ, ഞാൻ ചെയ്യുന്നതുകൊണ്ട് ശരി, അവർ ചെയ്യുന്നതുകൊണ്ട് തെറ്റ്, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് അവർക്ക് ഉണ്ടാവില്ല. എനിക്കും തെറ്റ് പറ്റാം, അവർക്കും തെറ്റ് പറ്റാം, അവരും ശരിയാവാം, ഞാനും ശരിയാവാം എന്നുള്ള ആറ്റിറ്റ്യൂഡ് ഉണ്ടാവും. അപ്പൊ ആർക്ക് വേണമെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ ആരാണ് ശരി എന്നുള്ളത് കറക്റ്റ് ആയിട്ടുള്ള ഒരു തീരുമാനം എടുക്കാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പൊ നവദ്വാരങ്ങളിലും പ്രവൃത്തമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. അപ്പൊ അങ്ങനത്തെ ഒരു ഇതാവുമ്പോ എന്താണ്ടാവുക, നമുക്ക് സന്തോഷമായിരിക്കും എപ്പോഴും. കാരണം എല്ലാവർക്കും തെറ്റുപറ്റാമെന്ന് വരുമ്പോൾ ഒരാളെ ക്രിട്ടിസൈസ് ചെയ്ത് നമ്മൾ കുറയും അല്ലെ. ഞാനും ആ സിറ്റുവേഷനിലാണെങ്കിൽ ഇങ്ങനെയാണ് പ്രവർത്തിച്ചിട്ടുണ്ടാവുക എന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഞാൻ അയാളെ ക്രിട്ടിസൈസ് ചെയ്യില്ല. പക്ഷെ ഇനി അടുത്ത തവണ ഈ സിറ്റുവേഷൻ എങ്ങനെ വരാതെ നോക്കാം എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്ത് നമുക്ക് തീരുമാനിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആവുമ്പോൾ വീട്ടിൽ തന്നെ ഒരു ഹാർമണി ഉണ്ടാവും. എല്ലാവരും ഉള്ള ആൾക്കാരായിരിക്കും. അതുപോലെ തന്നെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ധൈര്യമായിട്ട് അങ്ങനത്തെ ഒരു അമ്മോടോ അച്ഛനോടോ വന്ന് പറയും. അത് മനസ്സിലാക്കാൻ കഴിവുള്ള അമ്മയും അച്ഛനാണെന്നുണ്ടെങ്കിൽ. കാരണം അവർ ഓവറായിട്ട് റിയാക്ട് ചെയ്യില്ല. ആ സിറ്റുവേഷൻ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളത് ആ കുട്ടികൾക്ക് അറിയുകയാണെന്നുണ്ടെങ്കിൽ. ഇപ്പൊ നിറയെ കേസസിൽ നമുക്ക് കാണാം എത്ര ചെറിയ കുട്ടികളാണ് ആത്മഹത്യ ചെയ്യുന്നത് അല്ലെ. എന്താ കാരണം? കാരണം അങ്ങനത്തെ ഒരു തെറ്റ് പറ്റി, ഒരു കുട്ടിക്ക് തെറ്റ് പറ്റി എന്നുള്ളത് കറക്റ്റാണ്. ആ തെറ്റ് പറ്റിയതിനെ നമ്മൾക്ക് മാറ്റാൻ പറ്റില്ല. പക്ഷെ അത് ഇനി നമ്മൾ എങ്ങനെ റിപ്പീറ്റ് ചെയ്യാണ്ട് നോക്കാം എന്നുള്ളതായിരിക്കണം നമ്മുടെ ശ്രദ്ധ വരുന്നത് അല്ലെ. അപ്പൊ പറ്റിയ തെറ്റിനെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്ത് പറയും, ഈ നാട്ടുകാരെ മുമ്പിൽ നാണം കെട്ടു, നീ എന്താ ചെയ്തത്, ആ ലെവലിൽ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്ത് ആ കുട്ടിയുടെ എല്ലാം ആ ഒരു ഇതിനെ താത്തി കൊണ്ടുവരുമ്പോ എന്താ ഉണ്ടാവുന്നത്, ആ കുട്ടി എന്തെങ്കിലും കടുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് എന്റെ അച്ഛനും അമ്മയും റിയാക്ട് ചെയ്യാന്നുള്ളത് ഉറപ്പുണ്ടെങ്കിൽ വീട്ടിലേക്ക് വരാനും കൂടി ആ കുട്ടിക്ക് പേടിയായിരിക്കും അല്ലെ. അതിന് പകരം അത് മനസ്സിലാക്കി ആ സിറ്റുവേഷൻ ഇങ്ങനെ ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു തെറ്റ് പറ്റിയത്, ഇനി അതിൽ നിന്നും ആ കുട്ടിയെ മോചിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റും, അതിനുള്ള ശ്രമം പാരന്റ്സിന്റെ അടുത്ത് ഉണ്ടാവും എന്നുള്ളത് ഉറപ്പുള്ള ഒരു കണ്ടീഷൻ ആണെങ്കിൽ ആ കുട്ടി നേരിട്ട് വന്ന് പാരന്റ്സിന്റെ അടുത്തേക്കാണ് വരിക. ഇങ്ങനെ എനിക്കൊരു തെറ്റ് പറ്റി, നിങ്ങൾ പറഞ്ഞത് ഞാൻ അനുസരിച്ചില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല പറഞ്ഞിട്ട്. ആ ഒരു ധൈര്യം നമ്മൾക്ക് കൊടുക്കാൻ പറ്റണം. അത് സത്വഗുണത്തിലുള്ള ഒരാൾക്ക് മാത്രമാണ് അത് കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. ലോഭ പ്രവൃത്തി ആരംഭ കർമ്മണാമശമസ്പൃഹ രജസ്തേതാനി ചായന്തേ വിവൃത്തേ ഭരതർഷഭ. ഹേ ഭാരതശ്രേഷ്ഠ, രജോഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാവുന്നു. അപ്പൊ ഇവിടെ എന്താണ്, രജോഗുണത്തിൽ വരുമ്പോ എന്താണ്, എല്ലാം പറഞ്ഞില്ലേ, ആസക്തിയാണ്. ഒന്നിനു മേലെ ഒന്ന് വേണം, വേണം. അപ്പൊ നമ്മൾക്ക് റെസ്റ്റ് ചെയ്യാനും കൂടി സമയം ഉണ്ടാവില്ല, ഒന്നും ആലോചിക്കാൻ, കഠിനമായ പ്രയത്നമാണ്. അപ്പൊ പക്ഷെ എന്താ ഇവിടുത്തെ പ്രശ്നം എന്നുണ്ടെങ്കിൽ, എന്താണ് സത്വഗുണത്തിലും രജോഗുണത്തിലും നമ്മുടെ വ്യത്യാസം? രജോഗുണത്തിൽ പ്രവൃത്തി ചെയ്യുന്നത് തെറ്റല്ല, പക്ഷെ എന്താ വെച്ചാൽ അവർക്ക് ഒരിക്കലും തൃപ്തി ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല. കാരണം ഒന്ന് കിട്ടുമ്പോൾ അടുത്തത് കിട്ടാനുള്ള മോഹമാണ്. ഇപ്പൊ എനിക്കൊരു കാർ ഉണ്ടായിരുന്നില്ല, ഞാനൊരു ചെറിയ കാർ വാങ്ങി. ഓക്കെ, ഒരു കാർ ആദ്യം വാങ്ങിയത് എന്താണ്, ഒരു മാരുതി കാർ നമ്മൾ വാങ്ങി, ഏതോ ഒരു കാർ വാങ്ങി നിൽക്കും. ഓക്കെ, വാങ്ങി കഴിഞ്ഞപ്പോ അതിൽ കുറച്ച് ദിവസം പോയി കഴിയുമ്പോൾ കുട്ടികൾ കുറച്ചും കൂടി വലുതാകുമ്പോഴേക്കും നമുക്ക് തോന്നുന്നതാണ്, ഈ കുട്ടികൾ വലുതായി, ഇത് സൗകര്യം പോരാ, എനിക്ക് അടുത്ത കാർ വേണം, ഇതിനേക്കാളും വലുപ്പമുള്ളത്. ഇപ്പൊ നമ്മൾ 4 ലക്ഷത്തിന്റെ കാറുമലാണ് നിൽക്കുന്നത്. നമ്മൾ അടുത്തത് എയിം ചെയ്യുന്നതാണ് 10 ലക്ഷത്തിന്റെ ഒരു കാർ കിട്ടണം, നമുക്ക് കുറച്ചും കൂടി സൗകര്യം ഉണ്ടാവണം, എപ്പോഴും AC ഇട്ടിട്ട് നമ്മൾ കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ് ആയിരിക്കണം, അതിന് ഓട്ടോ ഇതായിരിക്കണം, ഗിയർ വേണ്ട, മക്കൾക്ക് ഓടിക്കാൻ സൗകര്യം അതാണ് ഉണ്ടാവുക. പ്ലാൻ ചെയ്യുന്നതൊക്കെ നല്ലതാണ്, പക്ഷെ എന്താണ്, അപ്പൊ 10 ലക്ഷത്തിന്റെ ടാർഗറ്റാണ് നമ്മൾ വെക്കുന്നത്. അപ്പൊ ഈ കാറിൽ നമ്മൾ സംതൃപ്തരാണോ? ഈ കിട്ടിയ ചെറിയ കാറിൽ അല്ല, നമുക്ക് ഇനി അടുത്ത കാർ വേണം. ഇനി അടുത്ത കാർ കിട്ടുമ്പോഴോ അതിന്റെ ഇനി ഒരു BMW ആണ്, എന്റെ മക്കൾക്ക് ജോലി, എനിക്കൊരു BMW ആണ് വേണ്ടത്. സോ ഏതിനും നമ്മൾക്ക് ഒരു തൃപ്തി കിട്ടുന്നില്ല. ഒരു സെക്കൻഡ് നമ്മൾ വേണമെങ്കിൽ ഒരു സംതൃപ്തി ഒരു ദിവസത്തേക്ക് ഉണ്ടാവും, ഒരാഴ്ചക്ക് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ അടുത്തതിലേക്കുള്ള വ്യഗ്രതയായി, അടുത്തത് വാങ്ങണം എന്നുള്ള ആഗ്രഹത്തിലുള്ള പ്രയത്നമാണ് വരുന്നത്. അപ്പൊ ഒരിക്കലും ഒരു സന്തോഷം എന്ന് പറയുന്നത് ഇവരുടെ ലൈഫിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് രജോഗുണത്തിന്റെ ദോഷം എന്ന് പറയുന്നത്. അപ്രകാശോ പ്രവൃത്തിച്ച പ്രമാദോ മോഹയേവച തമസ്യേതാനി ചായന്തേ വിവൃത്തേ കുരുനന്ദന. തമോഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. ഇവിടെ എന്താണ്, നമ്മൾക്ക് പണിയെടുക്കാനുള്ള താല്പര്യമില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഇവരെപ്പോഴും അൺസക്സസ്ഫുൾ എന്നുള്ള ഒരു കാറ്റഗറി ആയിരിക്കും ഒരു സമൂഹത്തില്. കാരണം നമ്മൾ നന്നായിട്ട് പഠിച്ചാൽ മാത്രമാണ് നല്ല ഒരു ഡിഗ്രി സമ്പാദിക്കാനായിട്ട് സാധിക്കുള്ളൂ. പ്രായോഗികമായിട്ട് പറയുമ്പോൾ, ഭൗതികതയിൽ പറയുമ്പോൾ അല്ലെ,
നന്നായിട്ട് പഠിക്കണം, നല്ല മാർക്ക് വാങ്ങണം, എനിക്ക് പഠിക്കാൻ വയ്യ, എനിക്ക് എപ്പോഴും ഉറങ്ങണം, അതുപോലെ തന്നെ എനിക്ക് പഠിക്കാൻ ഇൻട്രസ്റ്റ് വരുന്നില്ല, ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല, ആ ലെവലിൽ ഇരിക്കുന്ന ആൾക്കാർ എപ്പോഴെങ്കിലും സക്സസ് ആവുമോ? അപ്പൊ തമോ ഗുണത്തിലുള്ള ആൾക്കാർ പൊതുവെ വന്നിട്ട് അൺസക്സസ്ഫുൾ, അവർക്ക് സക്സസ് ഉണ്ടാവാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനത്തെ ഒരു കാറ്റഗറിയാണ് ഉണ്ടാവുക. അപ്പൊ എന്താ ഉണ്ടാവുക? അവർക്കൊരു ഡിപ്രഷൻ മോഡിലാണ് അവരുണ്ടാവുക. മറ്റുള്ളവരെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴും ഒരു ലോവർ ലെവലായിട്ട് അവർക്ക് സ്വയം ഫീൽ ചെയ്യും. അപ്പൊ എന്താ ഉണ്ടാവുന്നത്? വ്യാമോഹം, ഉന്മാദം. അപ്പോൾ നമ്മൾ എന്താണ്, അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പല കാര്യങ്ങളിലും നമ്മൾ ആകർഷരാവാണ്. അങ്ങനെയാണ് നമ്മുടെ ഡ്രഗ് അഡിക്ട്സ് അങ്ങനത്തെ ആൾക്കാരൊക്കെ വരുന്നത്. അങ്ങനത്തെ ഒരു എന്താ പറയാ, ഒരു പ്രൊഡക്റ്റീവ് അല്ലാത്ത, അതായത് അവരെ കൊണ്ട് അവർക്കും ഉപകാരമില്ല, മറ്റുള്ളവർക്ക് ഉപകാരമില്ല, മറ്റുള്ളവർക്ക് ദുഃഖം കൊടുക്കുന്ന തരത്തിലുള്ള ഒരു സ്വഭാവ വിശേഷങ്ങളാണ് ഈ തമോ ഗുണത്തിൽ ഉണ്ടാവുക എന്ന് പറയുന്നത്. സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉച്ചസ്ഥലങ്ങളിൽ എത്തുന്നു. രജോഗുണത്തിലൂടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലമുദ്ദേശിച്ച കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. തമോ ഗുണത്തിൽ മരിക്കുന്നവരാകട്ടെ മൃഗങ്ങളായിട്ടാണ് പിറക്കുക. ഇനിയിപ്പോ നമ്മൾ ഡെവലപ്പ് ചെയ്യാം, നമ്മൾക്ക് ഇതിൽ ഏത് വേണമെങ്കിൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഇനി സാത്വികൻ, സത്വഗുണത്തിലുള്ള ആൾക്കാർ മരിക്കുമ്പോൾ എന്താണ്, അവർ പുണ്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും, അവർ ബാലൻസ്ഡ് ആയിട്ടാണ് പ്രവൃത്തി ചെയ്യുന്നത്, അതുകൊണ്ട് മറ്റുള്ളവർക്ക് ഓവറായിട്ട് ദുഃഖങ്ങൾ അവരുണ്ടാക്കുന്നില്ല. അവിടെ അവരെവിടേക്ക് പോകും? മേലത്തെ ലോകങ്ങളിലേക്ക് പോകും. നമ്മൾ കാണിച്ചു തന്നു അല്ലെ, ഭൂലോകത്തിന് മേലെ ഭൂലോകം, സ്വർഗ്ഗലോകം, മഹർലോകം, ആരോ കണ്ടില്ലേ? നമ്മുടെ തപോലോകം, ബ്രഹ്മലോകം. ഹരേ കൃഷ്ണ. ദയവേദം മ്യൂട്ടിലിരിക്കൂ. രജോ ഗുണത്തിലൂടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലമുദ്ദേശിച്ച കർമ്മങ്ങളുടെ ഇടയിൽ ജനിക്കും. രജോ ഗുണത്തിൽ ജനിക്കുന്ന ആൾക്കാർ എങ്ങനെയുണ്ടാവുക? അവര് നമ്മൾ വീണ്ടും വീണ്ടും ഈ ഭൂലോകത്ത് തന്നെ അവർ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടാണല്ലോ ഇരിക്കുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് അവരെന്തുണ്ടാവും? ഈ ഭൂമിയിൽ തന്നെ ചുറ്റിക്കൊണ്ടിരിക്കും. രജോ ഗുണത്തിലാണ് മരിക്കണമെന്നുണ്ടെങ്കിൽ കാമ്യകർമ്മങ്ങൾ, മൃഗങ്ങളായിട്ടോ ഏതെങ്കിലും ഒരു വർഗ്ഗങ്ങളായിട്ട് ഈ ഭൂലോകത്ത് തന്നെ ചുറ്റിക്കൊണ്ടിരിക്കും രജോ ഗുണമാണെങ്കിൽ. തമോ ഗുണത്തിലാണ് മൃഗങ്ങളായിട്ട് ജനിക്കുന്നത്. അപ്പൊ തമോ ഗുണമുള്ള ആൾക്കാരും മൃഗങ്ങൾ. മറ്റേതെന്താണ്, മനുഷ്യന്മാരായിട്ട് ജനിക്കും, പക്ഷെ എന്താണ്, പല ലെവലിലായിരിക്കും. ചിലപ്പോൾ ദരിദ്രരായിരിക്കും. നമ്മളെ കർമ്മങ്ങൾക്കനുസരിച്ച് നമ്മൾക്ക് മാറി മാറിക്കൊണ്ടിരിക്കും. എന്നാൽ തമോ ഗുണമുള്ള ആൾക്കാരോ മൃഗങ്ങളായിട്ട് ജനിക്കും എന്നുള്ളതാണ്. തമോ ഗുണം മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന ഒരു കാറ്റഗറി ആൾക്കാരാണ് അധികവും. എന്താ പറയാ, ബോധമില്ലാണ്ടുള്ള ആൾക്കാർ മൃഗങ്ങളായിട്ടാണ് അടുത്ത ജന്മത്തിൽ വരിക എന്നാണ് പറയുന്നത്. അപ്പൊ സാത്വികരായിട്ട് സത്വഗുണമാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തെന്നുണ്ടെങ്കിൽ എന്താ ഗുണം? നമ്മൾ ഇതിനും ഹയർ പ്ലാനറ്റിൽ പോയി നമ്മൾക്ക് സന്തോഷം അനുഭവിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നല്ല കുടുംബങ്ങളിൽ, അതായത് സുഖ സൗകര്യങ്ങളോടുള്ള കുടുംബങ്ങളിൽ ഭഗവാൻ നമുക്ക് ജന്മം തരും. എന്തിനു വേണ്ടിയിട്ട്? ഓവറായിട്ട് എന്താണ്, നമ്മുടെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടോ, നമ്മുടെ എന്താ പറയാ, ഡ്രസ്സുകൾ, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ, ആ സൗകര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഓവറായിട്ട് നമ്മൾ കഷ്ടപ്പെടേണ്ടി വരില്ല. കാരണം പൂർവികരായിട്ട് സമ്പാദിച്ച സ്വത്ത് അവിടെ ഉണ്ടാവും. അപ്പൊ നമ്മൾക്ക് എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ അങ്ങനത്തെ ഒരു ലൈഫ് നമ്മൾക്ക് തരുന്നത്? ജനിക്കുമ്പോ തന്നെ ഭക്തി സേവനങ്ങൾ ചെയ്യാനായിട്ട്, ഭഗവാന്റെ സ്മരണ ചെയ്യാനായിട്ട് കൂടുതൽ സമയം നമുക്ക് തരികയാണ് ഭഗവാൻ തരുന്നത്. പക്ഷെ മോസ്റ്റ്ലി അത് എപ്പോഴും എന്താ സംഭവിക്കാന്നുണ്ടെങ്കിൽ, അങ്ങനത്തെ ഒരു സൗകര്യം തരുമ്പോൾ നമ്മൾ ഭഗവാനെ മറന്നുപോയിട്ട് വീണ്ടും സുഖ സൗകര്യങ്ങൾ മുഴുകിയിട്ട് ഇവിടെ തന്നെ വീണ്ടും വട്ടം ചുറ്റാനുള്ള സാധ്യതയും കൂടുതലാണ് എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അപ്പൊ തമോ ഗുണത്തിലാണെങ്കിൽ മൃഗങ്ങളായിട്ട് ജനിക്കും. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിലെ പ്രവൃത്തികളുടെ ഫലം മൗഢ്യവും അജ്ഞാനവും. ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ് അല്ലെ. സത്വഗുണത്തിലാണെങ്കിൽ അതിന്റെ ഗുണം നല്ലതായിരിക്കും, മറ്റേതിൽ ദുഃഖമാണ്. കാരണം ഒരിക്കലും തൃപ്തിയില്ല, നമ്മൾക്ക് അടുത്തത് വേണം എന്നുള്ള ആഗ്രഹമാണ്. തമോ ഗുണത്തിലാണെങ്കിലോ നമ്മൾ ഏതൊക്കെ രീതിയിലാണ് ഡിപ്രഷൻ മോഡിൽ പോയി കഴിഞ്ഞിട്ട് ഏത് ലെവലിലാണ് നമ്മൾ പ്രവൃത്തി ചെയ്യാൻ നമുക്ക് അറിയില്ല. അതും എന്താ പറയാ, മൗഢ്യം അജ്ഞാനാണ്. ഇങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് അധികം ജയിലിലൊക്കെ നമ്മൾ കാണാൻ പറ്റുക, തമോ ഗുണത്തിലുള്ള ആൾക്കാര്. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസാക ജഗന്യ ഗുണവൃത്തിസ്ഥ അതോ ഗച്ഛന്തി താമസാക. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകത്തിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതികൾ ഭൂലോകങ്ങളിൽ ജീവിക്കുന്നു. നീചമായ തമോ ഗുണത്തിൽ അടിപ്പെട്ടവർ നരകങ്ങളിൽ പോയി പതിക്കുന്നു. അപ്പൊ എന്താണ് ഇത്? നമ്മൾ ഓൾറെഡി പറഞ്ഞു, സത്യഗുണത്തിലാണ് മേലെ. ഇത് ഇവിടെ ഭൂലോകങ്ങളിലാണ് രാജസ പ്രകൃതിയിലുള്ള ആൾക്കാര്. മറ്റോരോ മൃഗങ്ങളായിട്ട് ജനിക്കും, അല്ലെങ്കിൽ അവരെവിടെ പോകും? പാതാള ലോകങ്ങളിൽ. അത് മൃഗങ്ങളിൽ പെടുന്നതാണ്. സർപ്പങ്ങളൊക്കെയാണ് അധികം. നമ്മൾ നരകങ്ങൾ പറയും, വിശ്വസർപ്പങ്ങളൊക്കെ നിറയെ ഉണ്ടാവും എന്നാണ് പറയുന്നത് നരകങ്ങളിലൊക്കെ. അപ്പൊ അങ്ങനത്തെ ഒരു സൃഷ്ടിയാണ് നമ്മൾക്ക് ലഭിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ മോചനം ചെന്നാണെങ്കിൽ ഈ പിക്ചർ തന്നെയാണ് എല്ലായിടത്തും കാണിക്കുന്നത്. കണ്ടോ? ആ കയറ് അറക്കണം. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. അപ്പൊ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതിനെന്താ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്? നവവിധ ഭക്തിയിലെ നവവിധ ഭക്തി കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇതിന് മേലേക്ക് ഉയരാനായിട്ട് ശ്രമിക്കണം. അപ്പൊ കൃഷ്ണാവബോധം പൂർവ്വം അനുഷ്ഠിക്കുന്ന ഭക്തിയുടെ സേവനം ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മുക്തിയുടെ ലക്ഷണം അത്രേ.
ഇതാണ് പറയുന്നത്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഭക്തിയുടെ സൗന്ദര്യം ഇവിടെ കാണിക്കുന്നുണ്ടല്ലോ. ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക. എത്ര സന്തോഷമായിട്ടാണ് ഫാമിലി ഉള്ളത് അല്ലെ. നമ്മുടെ ഈ കാലത്തൊക്കെ ഇങ്ങനെ 3 പേരും ഫാമിലി എല്ലാവരും ഇരുന്ന് കഴിഞ്ഞിട്ട് കുറച്ചു നേരം ഒരു കീർത്തനം പാടുക, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് നമുക്ക് ആലോചിക്കാനായിട്ട് സാധിക്കുമോ? വളരെ കുറവാണ് അങ്ങനത്തെ. അതൊക്കെ വളരെ ഭാഗ്യം ചെയ്യണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതെ ഇരിക്കുന്നുവോ, പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്കതീതനും ആയിരിക്കുന്നുവോ, ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ, ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ, ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രു മിത്ര ഭേദമില്ലാത്തവനും നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. അപ്പൊ ഇനിയിപ്പോ എന്താ പറഞ്ഞത്? നമ്മളോട് എന്താ ഭഗവാൻ പറഞ്ഞത്? ഗുണാതീതനാവണം, ഈ 3 ഗുണങ്ങൾക്ക് മേലെ പോണം എന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയാണ് ഈ 3 ഗുണങ്ങൾക്കും അതീതനായിട്ടുള്ള ഒരാളെ നമ്മൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുക എന്നുള്ളത് പറയാണ്. 22 തൊട്ട് 25-ാമത്തെ ശ്ലോകം വരെയുള്ളതാണ് കേട്ടോ. 4 ശ്ലോകം ഒരുമിച്ചാണ് പറയുന്നത്. അപ്പൊ പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ. അതായത് ഇപ്പൊ നമ്മൾക്ക് ഒരുപാട് സൗകര്യങ്ങൾ ഉണ്ട് എന്നൊക്കെ നമുക്ക് ഉണ്ട്. ആ സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ അതിനോടും നമ്മൾക്ക് ആഗ്രഹമില്ലാണ്ടിരിക്കുക. അതുണ്ടായാലും ഓക്കെയാണ്, അതിനോട് വെറുപ്പൊന്നുമില്ല. ഇപ്പൊ നല്ല ചൂടാണ്, ഒരു AC റൂമിലാണ് നമ്മൾ ഇരിക്കുന്നത്, ഇറ്റ്സ് ഓക്കെ, AC റൂമാണ്. അതല്ല, ഇപ്പൊ കറണ്ട് പോയി, ആ AC ഓഫായി നിൽക്കും. ആ AC ഓഫായി കഴിഞ്ഞ് കഴിഞ്ഞാലും ഫാൻ ഇല്ല, AC ഇല്ല എന്നുള്ള ഒരു അവസ്ഥയാണെങ്കിലും ഓക്കെ, ഇത് ചൂടുകാലാണ്, എന്തെങ്കിലും ചൂടുണ്ടാവും, അതും ഓക്കെ. അപ്പൊ 2 കണ്ടീഷനിലാണെങ്കിലും അവരെ അത് ബാധിക്കുന്നില്ല. അപ്പൊ അതായത് നമ്മളാണെങ്കിൽ എങ്ങനെയുണ്ടാവുക? നല്ല ചൂടുള്ള ഒരു കാലാവസ്ഥയാണെന്നുണ്ടെങ്കിൽ നമ്മൾ AC ഇട്ടിരുന്നു, ഓക്കെ, സമാധാന സന്തോഷം. അല്ലെങ്കിൽ ഫാന് ഫുൾ സ്പീഡിൽ ഫാൻ ഇട്ടിരിക്കുമ്പോൾ നമുക്ക് തണുപ്പുണ്ട്, നമ്മൾ സമാധാനമായിട്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് കറണ്ട് പോയി. കറണ്ട് പോകുമ്പോഴേക്കും നമ്മൾ എന്താണ് ചീത്ത വിളിക്കാൻ തുടങ്ങി. ഈ വേനൽക്കാലത്ത് ആകുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്, എപ്പോഴും കറണ്ട് പോകും. ഒരു എങ്ങനെയായിരിക്കണം പറഞ്ഞൂടെ, ചൂടുണ്ട്. നമ്മളെ AC വേണം, നമുക്ക് താങ്ങാൻ പറ്റില്ല. AC കറണ്ട് പോയില്ല, കണ്ടീഷനിലും ഓക്കെ. അപ്പൊ എന്തെങ്കിലും ഇപ്പോ ഇതാവണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇതൊന്നുമായിരിക്കും, പിന്നെ നോ കംപ്ലൈന്റ്സ്. കാരണം സ്വാഭാവികമാണ്, ഇത് സംഭവിക്കാവുന്നതാണ്. ആ രീതിയിലുള്ള ഒരു റിയലൈസേഷൻ, അതാണ്. ഏതിനോടും ആസക്തിയില്ല, ഉണ്ടെങ്കിലും ഓക്കെ, ഇല്ലെങ്കിലും ഓക്കെ. പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതെ ഇരിക്കുന്നുവോ, അതാണ്. അപ്പൊ ചൂടാണ്, തണുപ്പാണ്, എന്നാലും കുഴപ്പമില്ല. ഏതാണെന്നുണ്ടെങ്കിലും പ്രകൃതിയിലെ മാറ്റങ്ങൾ എല്ലാവർക്കും, ഇത് എനിക്ക് മാത്രമല്ല, ഈ ലോകത്തിലെ എല്ലാവരും അനുഭവിക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാനിത് അനുഭവിക്കാൻ ബാധ്യസ്ഥനാണ് എന്നുള്ള ലെവലിൽ അതിനോട് അഡാപ്റ്റ് ആവുക. പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിര. അതുപോലെ തന്നെ നമ്മളുടെ ഉള്ളിലുള്ള ആത്മാവ് ശുദ്ധമാണ്. എന്നാൽ നമ്മുടെ ഓരോ പ്രവൃത്തിയും, നമ്മുടെ റിയാക്ഷൻ വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ശരീരത്തിലുള്ള പ്രകൃതി ഗുണങ്ങൾ കൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പൊ നമ്മുടെ ഉള്ളിൽ, അപ്പൊ നമ്മളെപ്പോഴും എന്താണ്? ഞാൻ ഇതിലെ ആത്മാവാണ്, ഈ ശരീരമാണ്, ഈ ശരീരത്തിനാണ് ചൂട് തോന്നുന്നത്, അല്ലെങ്കിൽ ശരീരത്തിനാണ് തണുപ്പ് തോന്നുന്നത്. ഞാൻ ഇതുമായിട്ടും ബന്ധപ്പെട്ട് ഇരിക്കരുത്, ഇതിൽ നിന്ന് ഞാൻ ഡിറ്റാച്ച്ഡ് ആയിട്ട് ഇരിക്കണം എന്നുള്ളൊരു പ്രയത്നം. അതായത് ഏത് കണ്ടീഷൻ ദൈവം തന്നു കഴിഞ്ഞാലും അത് ശരീരത്തെയാണ് ബാധിക്കുന്നത്, എന്നെ ബാധിക്കുന്നില്ല. ഞാൻ ഇതിൽ നിന്ന് പോകേണ്ടതാണ്. ഇത് കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ എന്റെ ഈ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഈ ശരീരം കഴിഞ്ഞാൽ എനിക്ക് വേറൊരു ശരീരമാണ് കിട്ടാൻ പോകുന്നത്. അപ്പൊ ഇതും ഞാനുമായിട്ട് വലിയ ബന്ധങ്ങളൊന്നും ഇല്ല എന്നുള്ള മാതിരിയുള്ള ആ ഒരു ഡിറ്റാച്ച്മെന്റ് നമ്മുടെ ഉള്ളിൽ നിന്ന് തോന്നുക എന്നുള്ളതാണ്. ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണുക. ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും. അപ്പൊ അവർക്ക് മൺകട്ടയോ കല്ലോ പൊന്നോ ഒന്നും വ്യത്യാസം ഉണ്ടാവില്ല. കാരണം ശരീരത്തെ അലങ്കരിക്കാനാണ് പൊന്ന്. ശരീരത്തിന് അലങ്കരിക്കാൻ അല്ലെങ്കിൽ പൊന്നോട് നമുക്ക് എന്താ യൂസ് ഉള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തെങ്കിലും യൂസ് ഉണ്ടോ? ഇല്ല. ഈ ശരീരമേ നശിച്ചു പോകാനുള്ളതാണ്. ഇതിനെ എന്തലങ്കരിച്ചിട്ടാണ് എന്താ കാര്യം? ഇപ്പൊ ഞാനിപ്പോ 100 പവന്റെ സ്വർണം ഇട്ടുകൊണ്ട് എന്റെ ഒരു മാരേജിന്റെ സമയത്ത് ഞാൻ നിൽക്കുന്നു, ശരിയാണ്. ഒരു 80 വയസ്സാകുമ്പോൾ എന്റെ അവസ്ഥ എന്താ? ഈ ചുക്കിച്ചുളിഞ്ഞ ശരീരത്തിലെ 80 പവന്റെ സ്വർണ്ണം ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ നിന്ന് കഴിഞ്ഞാൽ, ആ മരണക്കിടക്കിലേക്ക് കടന്നു കഴിഞ്ഞാൽ എങ്ങനെയാ ഉണ്ടാവുക? എന്തായാലും ശരീരത്തിന് മാറ്റം വരും. എന്ത് നമ്മൾ സംഭരിച്ചു വെച്ച് കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിന്റെ മാറ്റങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് കല്ലും പൊന്നും ഒന്നും അവർക്ക് വലിയ വ്യത്യാസമായിട്ട് തോന്നുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം അത് ശരീരമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് വരുന്നത്. അപ്പൊ പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ, നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തൻ ആണ്. അപ്പൊ ആരെങ്കിലും നമ്മളെ പുച്ഛിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ വിചാരിക്കുന്നത്? ഈ ഒരു സിറ്റുവേഷൻ ഞാൻ ഇതിനു മുമ്പ് ഏതെങ്കിലും ജന്മത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നിരിക്കാം, അതുകൊണ്ടാണ് ഈ ഒരു സിറ്റുവേഷൻ എനിക്ക് വരുന്നത്. അല്ലെങ്കിൽ അവർക്ക് എന്തോ അറിവില്ലാണ്ട് ചെയ്യുന്നതാണ്.
എനിക്കറിയാം ഇത് എന്റെ ആത്മാവാണ്, ഞാൻ ചെയ്ത പ്രവൃത്തികൾ തെറ്റില്ല എന്നുള്ളത്. പിന്നെ ഞാൻ എന്തിനാ മറ്റുള്ളവരുടെ കാര്യങ്ങൾ എന്റെ തലയിലേക്ക് കൊണ്ടുവരുന്നത്? അവരെന്തോ ആയിപ്പോയിക്കോട്ടെ. എപ്പോഴും അപ്പുറത്ത് നിൽക്കുന്ന ഒരാളെ നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ദേഷ്യം വരുന്നതെന്ന് ആലോചിക്കണം. ആ ആള് അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ദേഷ്യമില്ല. അതാണ് വ്യത്യാസം. ഇപ്പൊ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം വേറൊരാള് പൊട്ടിക്കുമ്പോ നമ്മൾക്ക് എന്താണ് വേറൊരാൾ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് അയാളെയാണ് ഉള്ളിലേക്ക് വെറുപ്പ് നമ്മൾ കൊണ്ടുവരുന്നത്, അല്ലെ? നമ്മൾ ചെയ്യുമ്പോൾ ആ വെറുപ്പ് നമ്മളോട് തോന്നുന്നില്ലല്ലോ. അതാണ് വ്യത്യാസം. ആ ഒരു ലെവലിൽ നമ്മൾക്ക് കാണാൻ സാധിക്കണം. അപ്പൊ സമചിത്തനും ശത്രുപിത്തമേതമില്ലാത്തവനും നിരുദ്ധിവനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. അപ്പൊ ഇങ്ങനെയുള്ള ഒരാളാണ് ഗുണാതീതൻ. 3 ഗുണങ്ങളിൽ നിന്നും മേലെയുള്ള ആള്, അല്ലെങ്കിൽ വിശുദ്ധ സത്വത്തിലുള്ള ആള് എന്ന് പറയാം എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു ഗുണങ്ങളാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് നോക്കേണ്ടത് എന്നാണ് നമുക്ക് ഭഗവാൻ നമ്മളോട് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഗുണാതീതനാവുമ്പോഴാണ് ഇവിടേക്ക് നമുക്ക് പോകാൻ പ്രവേശനം കിട്ടുന്നത്, ആത്മീയ ലോകത്തിലേക്ക്, ഭഗവാന്റെ ധാമത്തിലേക്ക്. മാംചയോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച ബ്രഹ്മപദത്തിലെത്താം. അപ്പൊ ഇനി ഗുണങ്ങൾ നമ്മൾക്ക് പറഞ്ഞു തന്നു, അല്ലെ? അപ്പൊ ഇനി എന്താണ് ഭഗവാൻ പറയുന്നത്? എങ്ങനെ ഈ ഗുണങ്ങൾക്ക് മേലെ പോവാം, ഈ 3 പ്രകൃതി ഗുണങ്ങൾക്ക് മേലെ പോവാം? എന്താണ് പറയുന്നത്? മാംചയോ അവ്യഭിചാരേണ. ഈ ഇങ്ങനത്തെ ഒരു എഫ്മാരിടൂലോ, അതൊക്കെ എന്നുള്ള പ്രൊനൗൺസിയേഷൻ ആണ് കേട്ടോ ശ്ലോകങ്ങളില്. മാംചയോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത്സേവനം. ഇതിന് ആ കൂടി ഒരു സൊല്യൂഷനേ ഉള്ളൂ. ഷോർട്ട് കട്ട് മെത്തേഡ്സ് ഒന്നുമില്ല. ഇതാണ് ഏറ്റവും ഷോർട്ട് കട്ട് നമുക്ക് ഭഗവാൻ തരുന്നത്, ധ്യാനയോഗത്തിനേക്കാളിലൊക്കെ, അല്ലെ? എന്താണ് പറയുന്നത്? ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവം, ഭഗവാനിൽ ഭക്തി ഉണ്ടായിട്ട് ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക. അപ്പൊ നമ്മളുടെ ശരീരത്തിലെ ആ അഴുക്കുകളൊക്കെ പോയി കഴിഞ്ഞിട്ട് ഈ ഗുണങ്ങളൊക്കെ നമ്മൾക്ക് അറിയാതെ തന്നെ വരും. അതിനുവേണ്ടി നമ്മൾ എക്സ്ട്രാ എഫേർട്ട് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മളോട് പറയണത് എന്താണ്? ഇപ്പൊ നമ്മൾക്ക് ഒരു മരുന്ന് തരാണ് ഡോക്ടർ, ഒരു അസുഖത്തിന്, പനിയാണ്, നമ്മൾ പോയി അപ്പൊ ഇന്നൊരു ടാബ്ലറ്റ് തന്നു, ഇന്ന ആന്റിബയോട്ടിക് ആണ്, ഇന്ന 3 ദിവസം ഇന്ന മാതിരി കഴിക്കൂ, അത് ആഫ്റ്റർ ഫുഡ് കഴിക്കുക, ബിഫോർ ഫുഡ് ഇന്ന ഒരു ടാബ്ലറ്റ് കഴിക്കുക, അസിഡിറ്റി ഇല്ലാണ്ടിരിക്കാൻ പറഞ്ഞിട്ട് നമ്മൾക്ക് മെഡിസിൻ തരുന്നു. നമ്മൾ മെഡിസിൻ കഴിക്കുന്നു. നമ്മൾ എപ്പോഴെങ്കിലും ആലോചിക്കാറുണ്ടോ ഈ മെഡിസിൻ എങ്ങനെ വർക്കാവുന്നു, ശരീരത്തിലെ ഏത് ഭാഗത്തിൽ കൂടിയാണ് അത് ആക്ട് ചെയ്യുന്നത്? നമ്മളല്ല, അത് കഴിക്കുന്നു, പ്രോപ്പറായി 3 ദിവസം ആകുമ്പോഴേക്കും നമ്മൾ അസുഖം മാറുന്നു. അങ്ങനെയുള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഭവരോഗത്തിനുള്ള ഈ 3 ഗുണങ്ങൾക്ക് മേലെ പോയി ആ കെട്ടറിക്കാനുള്ള മരുന്നാണ് ഭഗവാൻ തന്നിട്ടുള്ളത്. എന്ത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുന്നത്. അതുപോലെ ഭക്തിയുടെ സേവനങ്ങൾ എന്ന് പറയുന്നത്, ഭഗവാൻ പ്രസാദം വെച്ചിട്ട് ആ പ്രസാദം കഴിക്കൂ, നിങ്ങൾക്ക് പാപങ്ങൾ വേണ്ട എന്ന് പറയുന്നത്. അപ്പൊ അതെല്ലാം നമ്മൾ ചെയ്യാൻ തുടങ്ങി കഴിയുമ്പോൾ പിന്നെന്താണ്? ഇൻടോക്സിക്കൻസ്, അതായത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. അതുപോലെ എന്താണ്, ഒരു വിവാഹ ബന്ധത്തിലാണെന്നുണ്ടെങ്കിലും അതിന്റെ ശുചിത്വം പാലിക്കണം. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എവിടേക്ക് എത്താം? ഈ 3 ഗുണങ്ങൾ. ആ മരുന്ന് നമുക്ക് തന്നു കഴിഞ്ഞാൽ മരുന്ന് നമ്മൾ റെഗുലറായിട്ട് ചെയ്യണം. ഇപ്പൊ ഞാൻ 3 ദിവസത്തേക്ക് മരുന്ന് തന്നു, ഞാൻ ഒരു ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് പനി കുറവ് മാറിയിട്ട് ഞാൻ അത് നിർത്തുകയാണെന്ന് പറഞ്ഞ് നിർത്തി കഴിഞ്ഞാൽ അസുഖം പൂർണ്ണമായിട്ട് മാറിയെന്ന് വരില്ല. വീണ്ടും അത് പൂർവാധിക ശക്തിയോടെ വരാം, അല്ലേ? ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ. അതുപോലെ തന്നെയാണ് നിരന്തരമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ ചെയ്താല് ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തെ ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ നമ്മൾക്ക് ഈ ഒരു സ്റ്റോറിയും കൂടി പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാട്ടോ. എത്ര മണി? ഓക്കെ. ഇത് രത്നാകരന്റെ സ്റ്റോറിയാണ്. വാൽമീകി എല്ലാവർക്കും അറിയാം, അല്ലെ? രത്നാകരന്റെ സ്റ്റോറി എല്ലാവർക്കും അറിയോ? ആക്ച്വലി രത്നാകരൻ എന്ന് പറയുന്നത് പ്രാചേതസ് എന്ന് പറഞ്ഞ ഒരാളുടെ മകനായിട്ടാണ് ജനിക്കുന്നത്. പക്ഷെ എന്താണ്ടാവുന്നുണ്ടെങ്കിൽ അദ്ദേഹം നല്ലൊരു മുനിയാണ്. അപ്പോ പക്ഷെ എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ കാണാണ്ടാവും കാട്ടില് അവർ സഞ്ചരിക്കുമ്പോൾ. അങ്ങനെ കുട്ടി നഷ്ടപ്പെടുകയാണ്. അപ്പൊ ഈ കുട്ടിയെ കിട്ടുന്നത് ഒരു ഹണ്ടർക്കാണ്. ഇതേമാതിരി ഇതായിട്ടുള്ള ഒരാൾക്കാണ് കിട്ടുന്നത്. അയാളാണ് ഈ കുട്ടിയെ വളർത്തുന്നത്. അവസാനം അയാളുടെ കല്യാണം കഴിഞ്ഞ് നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയാണ്. അതിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ വീട്ടു ചെലവിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത് വരും. അയാൾക്ക് വേറെ പണിയൊന്നും അറിയില്ലല്ലോ, ഹണ്ടിങ് ആണല്ലോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ കാട്ടിക്കൂടെ പോണ ആൾക്കാർ മുഴുവൻ കൊള്ളയടിക്കാൻ തുടങ്ങും, പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവസാനം ഒരു ദിവസം നാരദർ വരികയാണ് അവിടെ. അപ്പൊ എല്ലാവർക്കും പേടിയാണ് രത്നാകരനെ, കാരണം എന്തും ചെയ്യാൻ മടിക്കില്ല. കണ്ടോ, കയ്യിൽ വാളാണുള്ളത്. അപ്പൊ നമ്മളുടെ നാരദരുടെ അടുത്ത് എന്താ ഉണ്ടാവുക? വീണ മാത്രല്ലേ ഉള്ളൂ. ആരൊക്കെ എന്താ വേണ്ടത്? രത്നാകരന് പണം വേണം. അപ്പൊ രത്നാകരൻ ചോദിക്കും. അപ്പൊ നാരദന് പറയും, ഞാനൊരു സന്യാസിയാണ്, എന്റെ കയ്യിൽ ഒന്നുമില്ല, ഈ ഒരു വീണ മാത്രമല്ല, ഈ വീണ നിങ്ങൾക്ക് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. വീണ വായിക്കുന്ന ആൾക്കാരാണ് വീണ വാങ്ങുള്ളൂ. വീണ ആരെങ്കിലും വാങ്ങില്ല, അല്ലെ? അപ്പൊ അത് കാരണം അപ്പൊ ദേഷ്യം വന്നു കഴിഞ്ഞിട്ട് വാളെടുക്കുകയാണ്. അപ്പൊ ചോദിക്കും. അപ്പൊ നാരദർ വന്നു കഴിഞ്ഞിട്ട്
ഭഗവാന്റെ കീർത്തനങ്ങൾ പാടുകയാണ് വീണയില്. അത് കഴിയുമ്പോൾ ഒന്ന് മെൽറ്റ് ആവും ആ പാട്ട് കേൾക്കുമ്പോൾ. നാരദനാണല്ലോ ശുദ്ധഭക്തനല്ലേ. അപ്പൊ എന്നിട്ട് ചോദിക്കും, നാരദർ ചോദിക്കും, എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ ഈ കൊള്ളയടിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണേ? പറയും, എന്റെ കുടുംബം നടത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ നീ എത്ര വലിയ പാപമാണ് ചെയ്യുന്നത് ആൾക്കാരൊക്കെ ഇങ്ങനെ ഉപദ്രവിച്ചിട്ട് ചെയ്യുമ്പോൾ. അപ്പൊ പറയാം, അതിന്റെ പാപമൊക്കെ നിന്റെ ഫാമിലിയിലുള്ള ആൾക്കാരെ ഏറ്റെടുക്കുമോ ചോദിക്കും. അപ്പൊ തീർച്ചയായിട്ടും എന്റെ ഭാര്യയും എന്റെ മക്കളും എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാണ്, അവർക്ക് ഞാൻ എന്ന് പറഞ്ഞാലും ജീവനാണ്, തീർച്ചയായിട്ടും ഈ പാപങ്ങളൊക്കെ ഞങ്ങൾ ഷെയർ ചെയ്യും എന്ന് പറയും. ശരി, എന്തായാലും നീ ഒന്ന് പോയി ചോദിച്ചിട്ട് വാ എന്ന് പറയും. എന്നിട്ട് അയാൾ പോവുകയാണ്. നഗരം പോയി ചോദിക്കുമ്പോ ഭാര്യ അവരൊക്കെ കൈയൊഴിയും അല്ലെ, സ്വാഭാവികമായിട്ടും. എന്നിട്ട് തിരിച്ചു വരുന്ന നാരദരെ അടുത്തിട്ട് പറയും, ഇങ്ങനെയാണ്. അപ്പൊ ഇപ്പൊ മനസ്സിലായില്ലേ, നീ ചെയ്ത കർമ്മങ്ങളുടെ പാപങ്ങൾ കൂടി നീ അനുഭവിക്കാൻ പോകുന്നത് നീ നരകത്തിൽ പോയിട്ടായിരിക്കും, അല്ലാതെ വല്ല വല്ല വന്യമൃഗങ്ങളായിട്ട് ജനിച്ചിട്ടായിരിക്കും എന്ന് പറയുമ്പോൾ ഭയങ്കര ടെൻഷനാവും രത്നാകരൻ. അപ്പൊ പറഞ്ഞു, ഞാൻ എന്താ ചെയ്യണ്ടേ? നീ രാമരാമാന്ന് ഞാൻ ഇപ്പൊ പോവാണ്, ഞാൻ കുറച്ച് കൊല്ലം കഴിയുമ്പോഴേക്കും വരും, അതുവരെയും നീ എന്ത് ചെയ്യണം? രാമരാമരാമാന്ന് ജപിച്ചിട്ടിരിക്കും, വേറെ ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് ജപിക്കാൻ ഇരുത്തിയിട്ട് പോകും. ശരിയെന്ന് പറയും. എന്നാ അത്രയും പാപങ്ങൾ ചെയ്ത കാരണം ശരിക്കും പാപങ്ങൾ ചെയ്ത ആൾക്കാർക്ക് നാമം വരില്ല അത്രേ, ശുദ്ധനാമം. അപ്പോ മര മര മര, അപ്പൊ പറയുന്ന ശരി മരാന്ന് ജപിക്കൂ എന്നുള്ളതാണ്. മര എന്നുള്ളത് മരിച്ചു എന്നുള്ള ആ ഒരു ലെവലിലുമായിരിക്കും, മരിച്ചതിന് തുല്യം എന്നുള്ള മാതിരിയാണ്. അപ്പൊ എന്നിട്ട് മര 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 എന്ന് ജപിച്ച് അവസാനം മര മര മരാമ രാമ രാമ രാമയാവൂലോ, അവസാനം രാമ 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 എന്ന് ജപിക്കാൻ തുടങ്ങും. ആര്? വാൽമീകി. അത് കഴിഞ്ഞിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നാരദര് ആ വഴിക്കൂടെ വരികയാണ്. വരുമ്പോണ്ട് അത്രയും പ്രകാശാണ് ഒരു സ്ഥലത്തെത്തുമ്പോ, ആ സ്ഥലത്ത് എത്തുമ്പോൾ നോക്കുമ്പോ എന്താ വെച്ചാൽ ഫുള്ള് ചെതൽപ്പുറ്റാണ് ആൻഡ് ഹിൽ. ആ ചെതൽപ്പുറ്റിന്റെ ഉള്ളിൽ നിന്നാണ് വെളിച്ചം വരുന്നത്. അപ്പൊ നോക്കി കഴിയുമ്പോൾ വന്നു കഴിഞ്ഞിട്ട് ഈ ഇത് തട്ടുമ്പോ രത്നാകരനാണ്. രത്നാകരൻ എന്തായാലും അതുവരെയും അനുസരിച്ചിട്ടുണ്ട്, അവിടെ നിന്ന് അനങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് നാരദമുനി അവരെ പുറത്തേക്ക് കൊണ്ടുവരാണ്. അതിന് ചെതൽപ്പുറ്റൊക്കെ കളഞ്ഞിട്ട്, ചെതൽപ്പുറ്റ് എന്നുള്ളത് കൊണ്ടാണ് വാൽമീകത്തിൽ നിന്ന് വന്നവൻ, അതാണ് വാൽമീകി എന്നുള്ള പേര് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ എന്നിട്ട് പുറത്തേക്ക് വന്നിട്ട് പറയും, ഇനി നിങ്ങളുടെ പാപങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞു, നിങ്ങൾക്ക് ഭഗവാൻ നിങ്ങളിൽ പ്രീതനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അദ്ദേഹം പിന്നെ ഒരു മഹർഷിയായിട്ട് ഇരിക്കുകയാണ്. പിന്നത്തെ കഥ എല്ലാവർക്കും അറിയണതല്ലേ. സീതാദേവി അവര് വനവാസത്തിൽ ഇരിക്കുന്ന സമയത്ത് 3 പേരും കൂടിയിട്ട് വാൽമീകിയുടെ ആശ്രമം ആദ്യം സന്ദർശിക്കുന്നുണ്ട്. അതിനുശേഷം സീതാദേവി ഗർഭിണിയായി കഴിഞ്ഞിട്ട് ഉപേക്ഷിച്ചിട്ട് വരുമ്പോൾ വാൽമീകിയാണല്ലോ അഭയം കൊടുക്കുന്നത്. ശേഷം രാമായണം എഴുതിയത് വാൽമീകിയാണ്. അത് ആ വാൽമീകിക്ക് രാമായണം ശരിക്കും കഥരൂപത്തിൽ പറഞ്ഞു കൊടുത്തത് നാരദൻ തന്നെയാണെന്നാണ് പറയുന്നത്. അതിനുശേഷം ഭഗവാൻ ബ്രഹ്മാവിന്റെ അനുഗ്രഹത്തോട് കൂടിയിട്ടാണ് നിർദ്ദേശപ്രകാരമാണ് രാമായണം എഴുതിയത് എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും എന്താണ് അധപ്പതിച്ച ഒരാൾക്ക് പോലും ഈ രാമ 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 എന്നുള്ള മന്ത്രത്തിൽ കൂടി ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്കും ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് ഈസി ആയിട്ട് എത്താനായിട്ട് സാധിക്കും. അതിനുള്ള ഭഗവാനുള്ള അതിന്റെ അനുഗ്രഹം നമ്മൾക്ക് തരും, അത് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ ആത്മാർത്ഥമായിട്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഞാൻ ലീവ് ചെയ്തോട്ടെ മാതാജി? ഹരേ കൃഷ്ണ. നോക്കാം. കേൾക്കുന്നുണ്ട്. സോറി, ഞാൻ മ്യൂട്ടിലിട്ടിട്ടാണോ സംസാരിക്കുന്നത്? നാനാരൂപയുടെ 4ാമത്തെ ശ്ലോകമാണ്. സർവയോനിഷു കൗന്ദേയ മൂർത്തയെ സംഭവിതയാഹ താസാം ബ്രഹ്മ മഹദ്യോനി അഹം ബീജ പ്രദപിത പറയുന്ന ശ്ലോകമാണ്. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം. ആദ്യം തൊട്ടുള്ളത് കേട്ടില്ല മാതാജി, മ്യൂട്ടായിരുന്നു. മാതാജി അത് തന്നെ പറയുന്നത്. ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരാണ് പറയുന്നത്. അത് 4ാമത്തെ ശ്ലോകമാണ്. എന്താണ് 14:4. സർവയോനിഷു കൗന്ദേയ മൂർത്തയെ സംഭവന്തിയാഹ താസാം ബ്രഹ്മ മഹദ്യോനിർ
അഹം ബീജപ്രദപിത എന്ന് പറയുന്ന ശ്ലോകമാണ്. അതിലാണ് പറയുന്നത് അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്ന് അറിയണം എന്ന് പറയുന്ന ശ്ലോകമാണ് കേട്ടോ. ഇനി ആകെ എത്ര തരം ജീവാത്മാക്കളുണ്ട്? 84 ലക്ഷം. ലക്ഷം പറയണം കേട്ടോ. ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏതെല്ലാം? സത്വഗുണം, സത്വ രജോ തമോ ഗുണം. ഗുണങ്ങൾ. തേനീച്ച ഏത് ഗുണത്തിൽ പെടുന്നു? രജോ ഗുണത്തിൽ. ഇനി സത്വഗുണത്തിന്റെ ഫലം എന്താണ്? വിശുദ്ധമാണ്. സത്വഗുണത്തിന്റെ സത്വഗുണത്തിലെ ഫലം എന്താണ്? കൊണ്ട് ബന്ധിക്കുന്നു. അതാണ് ജ്ഞാനം കൊണ്ടും സുഖം കൊണ്ടും ബന്ധിക്കുന്നു അല്ലെ. ജ്ഞാനത്താലും സുഖത്താലും ബന്ധിക്കുന്നു എന്നുള്ളതാണ് സത്വഗുണത്തിന്റെ ഗുണം എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത് ശ്ലോകം 14 ഭഗവാൻ എന്താണ് പറയുന്നത്? ഏത് പരിസ്ഥിതിയിലും ഭഗവാനെ സേവിക്കുന്നവർ വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രികോണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അതാണ്. അത് പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക. എന്തിനു വേണ്ടിയിട്ട്? നമ്മളെ ഈ ത്രികോണങ്ങളെ അതിക്രമിച്ചിട്ട് ബ്രഹ്മപദത്തിലെത്താനായിട്ട്, ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട്. ഇവിടെ ബ്രഹ്മപദം എന്ന് പറയുന്നത് ബ്രഹ്മലോകം അല്ല കേട്ടോ, ഭഗവാന്റെ അടുത്ത് എത്താനാണ്. ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം എന്നുള്ളതാണ് പറയുന്നത്. ഇനി താമസ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാ? ജ്ഞാനത്തെ ഉന്മാദം കൊണ്ട് ബന്ധിക്കുന്നു. പ്രമാദം, മോഹം, മൗഢ്യം. ഉന്മാദം, മോഹം, മൗഢ്യം. പ്രമാദം, മോഹം, മൗഢ്യം എന്നുള്ളതാണ് ഏതാണ് താമസ സ്വഭാവികളുടെ ലക്ഷണം. 2-3 സ്ഥലത്ത് ഇതായിട്ട് പറയുന്നുണ്ട്. തന്നെയാണ് അതിനു മുമ്പും പറയുന്നുണ്ട് അല്ലെ. മൗഢ്യവും അജ്ഞാനവും തന്നെയാണ് ഇവിടെ അതിനു മുമ്പും കൊടുത്തേണ്ടത്. അതുപോലെ ലക്ഷണങ്ങൾ ഒരു മിനിറ്റ്. താമസ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ പറയുമ്പോ എന്താണ്? തമോ ഗുണം വളരുമ്പോൾ വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. അത് എഴുതിയാൽ മതി. അതാണ് ലക്ഷണങ്ങളായിട്ട് നമുക്ക് കുറച്ചുകൂടി മനസ്സിലാക്കുന്നത് അതാണല്ലോ. തേജസ് ഇല്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം. 13ാമത്തെ ശ്ലോകമാണ് കേട്ടോ. തേജസ് ഇല്ലായ്മ, അകർമ്മണ്യത, അതായത് ഒരു പണിയെടുക്കാൻ നമുക്ക് തോന്നില്ല, പ്രമാദം, വ്യാമോഹം എന്നിവയാണ്. ഇനി രജോ ഗുണത്തിലാണെങ്കിലോ അതിയായ ആസക്തി, ഫലോധിഷ്ഠമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം. നോട്ട് ചെയ്യണ്ടോ? രജോ ഗുണം വർദ്ധിക്കുമ്പോ ഏതാണ് 12ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനമായിട്ടാണ് വരിക. എന്താണ്? അതിയായ ആസക്തി, ഫലോധിഷ്ഠമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നുള്ളതാണ് രജോ ഗുണത്തിന്റെ ലക്ഷണങ്ങൾ കേട്ടോ. ഇനി ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം ഏതാണ്? ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം, ഏത് വേണമെങ്കിൽ എഴുതാം കേട്ടോ. ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം, ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം. ഇപ്പൊ നമ്മളുടെ എന്താണ് ഭൗതിക ലോകത്തിലെ ഏറ്റവും ഉന്നതമായ ഗ്രഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ബ്രഹ്മലോകമാണ് കേട്ടോ. ഭൗതിക ലോകത്തിലെ ഏറ്റവും ഉന്നതമായ ഗ്രഹം എന്ന് പറയുന്നത്, ഏറ്റവും മേലെയുള്ള ഗ്രഹം എന്ന് പറയുന്നത് ബ്രഹ്മലോകമാണ്. ഏതാണ് മാതാജി? ഭൗതിക ലോകമാണോ? ഭൗതിക ലോകത്തിലെ ഏറ്റവും ഉന്നതമായ ഗ്രഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ബ്രഹ്മലോകം തന്നെയാണ് ഉത്തരം. ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ബ്രഹ്മലോകം തന്നെയാണ് ഉത്തരം. 14:1 ഭഗവാൻ പറയുന്നത് എന്തിനെ കുറിച്ചാണ്? 14:1 ആദ്യത്തെ ശ്ലോകത്തില് ഏതറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണരായിട്ടുള്ളത്, ആ ജ്ഞാനത്തെ കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ നിന്നോട് പറയാം. അതാണ് പറയുന്നത്. ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത് ഏത് ജ്ഞാനം കൊണ്ടാണോ ആ ജ്ഞാനത്തെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു തരാം എന്നാണ് പറയുന്നത്.
അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞാൽ എന്താണ് ഏത് ഞാനാണ് ഈ അധ്യായത്തിൽ നമ്മൾ കൊടുക്കണേ ഈ 3 പ്രകൃതി ഗുണങ്ങൾക്ക് മേലെ എങ്ങനെ പോവാം എന്നുള്ളതാണ്. വിശുദ്ധ സത്വത്തിൽ എങ്ങനെ എത്താം എന്നുള്ള ഞാനാണ് പറഞ്ഞു കൊടുക്കുന്നത് ഭഗവാൻ. അപ്പൊ ക്ലിയർ ആയില്ലേ എല്ലാ ചോദ്യങ്ങളും? ആർക്കും ഡൗട്ട് ഉണ്ടോ? ഇല്ല. ഓക്കെ, നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ? നിങ്ങളെല്ലാവരും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നുണ്ടല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. മുടക്കാതെ ചെയ്യാൻ നോക്കുക കേട്ടോ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവ വൃന്ദ की जय, प्रभुपाद की जय, गुरु महाराज की जय, गौर प्रेमानंदे हरि हरि बोल. हरे कृष्णा. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാൻ കൃഷ്ണ മാതാജി. हरे कृष्णा माता जी। ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. You are the host. ശിവ ശ്രീധരൻ എറണാകുളം. പോകുന്നുണ്ട്. ദേവി ബിന്ദു ദിശ എന്താ അദ്ദേഹത്തിന് വയ്യാത്തെ? പോകട്ടെ. അദ്ദേഹത്തിന് എന്താ വയ്യാത്തെ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വേഗമില്ല. ഒരു പ്രഭുജി അവിടെ കിടക്കണ്ടല്ലോ, എന്താ വയ്യാത്തെ? അയ്യോ, ഹരേ കൃഷ്ണ. എന്നിട്ട് കേൾക്കാം.
ഇന്ന് ലീവ് ചെയ്യണത്